ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. മണിഭൂഷണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. തുടങ്ങാം. നമുക്ക് 2 മിനിറ്റ് കൂടിയിട്ട് അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമ മന്ത്രം ചൊല്ലി വരുമ്പോഴേക്കും ആയിപ്പോൾ സമയം. തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപതാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 16 ദേവാസുര ഭാവങ്ങള്. ഇന്നത്തെ അധ്യായം 16 ദേവാസുര ഭാവങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ദേവാസുര ഭാവങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ദൈവികമായിട്ടും ആസുരികവുമായിട്ടുള്ള ഭാവങ്ങൾ. നമ്മൾ 2 തരത്തിലുള്ള മനുഷ്യരാണ് അല്ലെ, ദേവന്മാരും അസുരന്മാരും. അപ്പൊ ദൈവികമായിട്ടുള്ള സ്വഭാവവും ആസുരികമായിട്ടുള്ളവർക്കുണ്ടാകുന്ന സ്വഭാവത്തിന്റെ കാര്യങ്ങളാണ് നമ്മൾ ദേവാസുര ഭാവങ്ങളില് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. അഭയം സത്വസംശുദ്ധിർജ്ഞാനയോഗാ വ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധേയസ്തവ ആർജവം അഹിംസ സത്യമക്രോധം ത്യാഗഃ ശാന്തിരപൈശൂന്യം ദയാ ഭൂതേശലോലുപ്തം മാർദ്ദവം ക്ഷീരചാപലം തേജക്ഷമാ ധൃതി ശൗചം അദ്രോഹാനാതിമാനിത ഭവന്തി സമ്പദം ദൈവീ അഭിജാതസ്യ ഭാരത. ഭഗവാൻ 3 ശ്ലോകമാണ് ഒരുമിച്ച് പറഞ്ഞിരിക്കുന്നത് അല്ലെ. എന്താണ് 3 ശ്ലോകത്തിലൂടെ എന്താ പറഞ്ഞു തന്നിരിക്കുന്നത്? ശ്രീ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറഞ്ഞു എന്താണ്? ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, സ്ഥൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പോ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ് ആദ്യത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ദൈവിക ഭാവത്തോടെ ഉള്ളവർക്കുള്ള ഗുണങ്ങള്, അവർക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ആധ്യാത്മികത സ്വഭാവമുള്ളവര് അവരായിരിക്കും എന്ത് ചെയ്യുന്നത്? ഈ ദൈവിക പ്രകൃതിയില് മുന്നോട്ട് പോകുന്നുണ്ടാവും അല്ലെ. അവർ മുക്തിമാർഗത്തിൽ മുന്നിലേക്ക് പോകുന്നവര് ആരായിരിക്കും? ഈ ആധ്യാത്മികമായിട്ട് ഉയർന്നവരായിരിക്കും. അല്ലാത്തവർക്ക് താഴോട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോ അവരിൽ ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ സ്വഭാവത്തിനുണ്ടാവുന്ന പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നാണ് ഈ പറഞ്ഞ ഗുണങ്ങള്. 26 ഗുണങ്ങളാണ് അത് പറഞ്ഞിരിക്കുന്നത്. 26 ഗുണങ്ങളല്ലേ? 26 ഗുണങ്ങള് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ്.
അതെ, 26 ഗുണങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൽ ഏതൊക്കെയാ പറഞ്ഞത്? ഒന്ന് പറയുന്നത് നിർഭയത, നമുക്ക് ഭയം ഇല്ലാതിരിക്കുക അല്ലെ, നിർഭയത. പിന്നെ അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ. ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഇത്രയും ഗുണങ്ങള്, ഈ പറഞ്ഞ 26 ഗുണങ്ങള് ദൈവികതയുള്ളവർക്ക്, അതായത് രണ്ട് നമ്മൾ ഒന്ന് ആസുരിക സ്വഭാവം വരും, ഒന്ന് ദൈവിക സ്വഭാവം വരും. ഈ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ് ഈ പറഞ്ഞ 26 എണ്ണം. 26 എണ്ണത്തില് നമ്മൾ നോക്കണം നമുക്ക് ഏതൊക്കെ ഗുണങ്ങൾ ഉണ്ടെന്ന്. ഇല്ലാത്തത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഉണ്ടാക്കാൻ നോക്കണം. ഇതില് ശരിയല്ലാത്തത് നമ്മൾ എന്ത് ചെയ്യണം? മാറ്റാൻ ശ്രമിക്കണം. അപ്പൊ നമ്മളെ ജീവിതത്തെ ശുദ്ധീകരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണമെങ്കിൽ മാത്രമേ നമുക്ക് ഇതിലേക്ക് ഉയരാനായിട്ട് സാധിക്കുള്ളൂ. അതിന് നമ്മൾ ഓരോരുത്തരും നമ്മൾ എന്ത് ചെയ്യണം? ഇതിൽ ഏതൊക്കെയാണ് നമുക്കുള്ളത് അതിനെ നിലനിർത്തി കൊണ്ടുവരാൻ, ഇല്ലാത്തതിനെ നമ്മൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മള് എന്തിലേക്ക് നമ്മൾ മാറണം? ദൈവികത ആയൊരു സ്വഭാവത്തിലോട്ട് നമ്മൾ ഉയരാമെങ്കിൽ മാത്രമേ നമുക്ക് എങ്ങോട്ട് ഉയരാൻ സാധിക്കുള്ളൂ? ആത്മീയമായിട്ട് ഉയരാൻ സാധിക്കുന്നുള്ളൂ, പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ ഗുണങ്ങള് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. 26 ഗുണങ്ങളുണ്ട്. 26 ഗുണങ്ങള് നമ്മള് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. 26 ഗുണങ്ങളും എന്താണ്? ആധ്യാത്മികമായിട്ടുള്ള ഗുണങ്ങളാണ്. സാമൂഹ്യമായിട്ടും തൊഴിൽപരമായിട്ടുള്ള വ്യത്യാസങ്ങൾക്ക് അനുയോജ്യമായ വിധം ഇതിനെ നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് ഓരോന്നും നമ്മൾക്കറിയാല്ലേ, പല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ കാലിന് അനുസരിച്ച്, ദേശം അനുസരിച്ചൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, തൊഴിൽപരമായിട്ടൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പൊ അത് പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? അതൊക്കെ നമ്മൾ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് അനുയോജ്യമായ വിധത്തിൽ നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ്. ഭൗതിക പരിസ്ഥിതികൾ ശോചനീയമാണെങ്കിൽ പോലും ജനവിഭാഗങ്ങളെല്ലാം ഈ ഗുണവിശേഷങ്ങളെ പ്രായോഗികമായി വളർത്തിപ്പോന്നാൽ ക്രമേണ നമുക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് എന്തൊക്കെ നമ്മളെ ജീവിതത്തില് നമ്മളെ പശ്ചാത്തലങ്ങൾ നമുക്ക് അനുകൂലമല്ലെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ പ്രായോഗികമായിട്ട് വളർത്തിക്കൊണ്ടു പോരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിൽ ഉയരാനായിട്ട്, നമുക്ക് ഉന്നത തലത്തിലെത്താനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ 26 ഗുണങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? വളർത്തിയെടുക്കേണ്ടതാണ്. ഇല്ലാത്തതിന് നമ്മൾ എന്ത് ചെയ്യണം? ഉണ്ടാക്കി കൊണ്ടുവരേണ്ടതാണ്. നമ്മൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതാണ്. ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവച അജ്ഞാനം ചാവിജാതസ്യ പാർത്ഥ സമ്പർദ്ധമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. അപ്പൊ എന്താ പറയണത്? അസുര ഗുണങ്ങൾ ഏതൊക്കെയാണെന്നാ പറയണത്? ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഇനി അസുര ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് ഭഗവാൻ പറയുന്നത്. അസുര ഗുണങ്ങൾ എന്താണ് പറഞ്ഞത്? ഒന്ന് ഗർവം ഉണ്ടാവും, അഹങ്കാരം ഉണ്ടാവും, അഭിമാനം, പിന്നെ ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഇതിനൊക്കെ നമുക്ക് എന്ത് പറയാം? അസുര സ്വഭാവത്തില് പെടുത്താനായിട്ട് സാധിക്കും. അസുരന്മാരുടെ സ്വഭാവത്തിൽ വരുത്താനായിട്ട് സാധിക്കും. അസുര പ്രകൃതിയുള്ളവരെന്താണ്? അവരുടെ പ്രവൃത്തിയില് എപ്പോഴും എങ്ങനെയായിരിക്കും അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക? ആധ്യാത്മികമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും അവർക്ക് ഉണ്ടാവണമെന്നില്ല. അവരെപ്പോഴും അഹംഭാവികളായിരിക്കും. മാത്രമല്ല അവർക്ക് ഇപ്പൊ ചെറിയൊരു എഡ്യൂക്കേഷൻ, ഇപ്പൊ വിദ്യാഭ്യാസം, ചെറിയൊരു എഡ്യൂക്കേഷൻ ഉണ്ട്, അതല്ലെങ്കിൽ അവർക്ക് കുറച്ച് സമ്പത്തൊക്കെ ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? അവര് വലിയൊരു എന്താ പറയാ, അഹംഭാവികളായിരിക്കും. എന്തോ വലുതുണ്ടെന്നുള്ള ചിന്താഗതിയിലായിരിക്കും ആര് പോകുന്നത്? ഈ ആസുര സ്വഭാവികള് പോകുന്നത്. അപ്പൊ ഇവരെ ശരിക്കും പറഞ്ഞ ഇവര് എന്താ പറയാ, അർഹരല്ലെങ്കിൽ കൂടില്ലേ, ആദരവ് നേടാനായിട്ടുള്ള, ആദരവ് അർഹിക്കുന്നവരല്ലെങ്കിൽ കൂടി ഇവരെന്താണ്? ഇവരെ ബഹുമാനിക്കണം എന്നുള്ളൊരു ചിന്തയായിരിക്കും ആർക്ക് ഉണ്ടാവുക? എല്ലാവരും ഇവരെ ബഹുമാനിക്കണം, ഇവരെല്ലാവരും അനുസരിക്കണം എന്നൊക്കെ ഉള്ള ഒരു ചിന്താഗതി ആയിരിക്കും ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാകുന്നത്. മാത്രമല്ല മറ്റുള്ളവരോട് കോപിഷ്ഠനാകാനും അവരോട് കർക്കശമായിട്ടുള്ള വാക്കുകൾ പറയാനൊന്നും യാതൊരു മടി ഉണ്ടാവില്ല. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു വിവേചനമൊന്നും ആർക്കുണ്ടാവില്ല, ഇവർക്ക് ഉണ്ടാകുന്നില്ല. ഇവര് ആരെയും ആദരിക്കാനൊന്നും ഇവര് തയ്യാറാകുന്നില്ല. ഇവര് മാതാവിന്റെ ഗർഭത്തിൽ നിന്ന് വരുമ്പോൾ തന്നെ, ശരീരം ഉളവാകുന്നതോട് കൂടി തന്നെ ഇവരിൽ എന്തും ഉണ്ടായിട്ടുണ്ടാവും? ഇവരിലെ ഈ ആസുര ഗുണങ്ങള്
ഉണ്ടാകും. അത് വളരും തോറും അവരുടെ ഈ ദുർഗുണങ്ങളും ഒപ്പം വളർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം ഗർവായിരിക്കും. അവർക്ക് ഭയങ്കര അഹങ്കാരമായിരിക്കും, അഭിമാനം, പിന്നെ ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ ആസുര ഗുണങ്ങളാണെന്ന് പറയുന്നു. ദേവി സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമത മാശുജ സമ്പദം ദേവി അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ അർജുനൻ എങ്ങനെ പിറന്നതാന്ന് പറയുന്നത്? അർജുനൻ ദൈവിക ഗുണങ്ങളോടെ പിറന്നവനാണ്. അർജുനൻ ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ആസുര പ്രകൃതിയോടെ ജനിച്ചവനക്കാണ് എന്താണ് ദുഃഖിക്കേണ്ടത് വരുന്നത്. നീ ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് തന്നെ നിനക്ക് എന്തിന്റെ ആവശ്യമില്ല? നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഭീഷ്മ ദ്രോണാദികളായ ബഹുമാന്യരായ വധിക്കണോ എന്ന് സംശയം ആർക്കുണ്ടായിരുന്നു? അർജുനൻ ഉണ്ടായിരുന്നു. അത് അർജുനന്റെ ക്രോധം കൊണ്ടോ മിഥ്യമായിട്ടുള്ള അഭിമാനം കൊണ്ടല്ല ചോദിച്ചത്. എന്തുകൊണ്ടാണ്? അർജുനന്റെ മനസ്സിലൊരു ദയവ് വന്നിട്ടാണ് അർജുനൻ അത് ചോദിച്ചത്. അല്ലെങ്കിൽ അർജുനൻ അല്ലാതെ അവരോടുള്ള ആ ഒരു വൈരാഗ്യം ചിന്തിച്ചുകൊണ്ടോ മിഥ്യമായിട്ടുള്ള അഭിമാനം കൊണ്ടോ പാരുഷ്യത്തിനും ഒന്നും ചിന്തിച്ചിട്ടല്ല, പാരുഷ്യം കൊണ്ടൊന്നല്ല, അതായത് ഞാൻ എന്തോ ഭയങ്കര മികച്ചവനാണെന്ന് കാണിക്കാനോ അല്ല അർജുനൻ ഇതൊന്നും ചിന്തിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നത്. അർജുനൻ എന്തുകൊണ്ടാണ് ചോദിച്ചത്? അർജുനന്റെ ഒരു ഭക്തനായതുകൊണ്ട്, അർജുനന്റെ ഒരു മൃദുല ഹൃദയത്വമാണ് അർജുനനെ കൊണ്ട് ഇതൊക്കെ ചോദിപ്പിച്ചത്. അപ്പൊ ഒരു പക്ഷെ എന്താണ് ഭഗവാൻ അവിടെ പറഞ്ഞു കൊടുക്കുന്നത്? ഒരു ക്ഷത്രിയൻ ആരാണ്? ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് ആ കടമയിൽ നിന്ന് ഒഴിഞ്ഞു കഴിഞ്ഞാൽ അതാണ് എന്ത്? ആസുര സ്വഭാവം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ല, സാഹചര്യത്തിനനുസരിച്ചും ഇതിനനുസരിച്ചെന്ന് പറഞ്ഞില്ല, അതിന്റെ കാരണം പറഞ്ഞാൽ. അപ്പൊ ഇവിടെ എന്താണ്? ഇവിടെ അർജുനന്റെ ആ ധർമ്മത്തിൽ നിന്ന് മാറി നിന്നാൽ അതെന്തായി മാറാണ്? ആസുരിക സ്വഭാവമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ ആസുരിക സ്വഭാവം ആരായിട്ട് മാറണം. അതുകൊണ്ട് അർജുനന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് അർജുനൻ ചെയ്യേണ്ടത്. അത് അർജുനൻ ചെയ്യേണ്ടതാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. അതിൽ നിന്ന് ഒഴിഞ്ഞു കഴിഞ്ഞാൽ അതെന്തായി മാറി? ആസുരിക സ്വഭാവത്തിലേക്കാണ് മാറുന്നത്. ധൗഭൂത സർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ്ച പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞു, ഇനി ആസുരങ്ങളായവ വിവരിക്കാം. അപ്പൊ രണ്ടു തരം സൃഷ്ടികളാണ് ഭൗതിക ലോകത്തിലുള്ളത്. ഏതൊക്കെയാണ്? ഒന്ന് ആസുരികമായിട്ടുള്ളതും ഒന്ന് ദൈവികമായിട്ടുള്ള. അപ്പൊ ദൈവികമായിട്ടുള്ളതിനെ കുറിച്ച് ഞാനിപ്പോ പറഞ്ഞു, ഇനി ആസുരികമായിട്ടുള്ളതിനെ കുറിച്ച് പറഞ്ഞു തരാന്നാണ് ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറഞ്ഞു. അപ്പൊ രണ്ടു തരം സൃഷ്ടികളുള്ളത്, ഒന്ന് ആസുരികമായിട്ടുള്ളതും ഒന്ന് ദൈവികമായിട്ടുള്ളതും. അതില് ദൈവികമായിട്ടുള്ളത് ഭഗവാൻ ഇപ്പൊ പറഞ്ഞത്, ഇനി ആസുരികമായിട്ടുള്ളത് പറയാനായിട്ട് പോകണം. അപ്പൊ ഈ ദൈവികമായിട്ടുള്ളവർ എപ്പോഴും എങ്ങനെയായിരിക്കും? നമുക്ക് ഇപ്പൊ ഏകദേശം നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ. അവർ നിയന്ത്രിത ജീവിതം നയിക്കുന്നവരായിരിക്കും. വേദഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള ഗ്രാഹ്യം അവർക്കുണ്ടായിരിക്കും. അവർ ഈ പറഞ്ഞ പോലെ പ്രാമാണികരെയും മറ്റുള്ളവരെയും ആദരിക്കുന്നവരായിരിക്കും. നമ്മളെ വൈദിക ഗ്രന്ഥങ്ങൾ പറയുന്ന പ്രകാരം അതിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കും ആര്? ഈ ദൈവിക പ്രകൃതിയിലുള്ളവര്. പക്ഷെ ആസുരികത്തിലുള്ളവരാണെങ്കിലോ നേരെ ഓപ്പോസിറ്റ്. അവരെങ്ങനെയാണ്? ഈ വൈദികമായിട്ടുള്ള ഗ്രന്ഥങ്ങളൊന്നും അനുസരിക്കുന്നുണ്ടാകില്ല, പ്രമാണികന്മാരെ ആദരിക്കുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ ജീവിത നിയമങ്ങൾ എങ്ങനെയാണ്? അവരുണ്ടാക്കുന്ന നിയമത്തിനനുസരിച്ചാണ് അവർ ജീവിച്ചു പോകുന്നത്. അവരല്ലാതെ ഈ ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാനായിട്ട് അവരൊരിക്കലും തയ്യാറല്ല. ഇതാണ് ആസുരിക സ്വഭാവത്തിലുള്ളവരെ. അപ്പൊ ദേവന്മാരും അസുരന്മാരും ആരാണ്? ഇത് പ്രജാപതിയുടെ സന്താനങ്ങളാണ് ഈ രണ്ടു കൂട്ടരും. ഈ കൂട്ടർ ഒരു കൂട്ടര് വേദത്തിന്റെ ധർമ്മങ്ങൾ അനുസരിച്ചു പോകുന്നു, മറ്റൊരു കൂട്ടരോ അത് അനുസരിക്കുന്നില്ല. അപ്പൊ രണ്ടുപേരും ആരാണ്? പ്രജാപതിയുടെ സന്താനങ്ങളാണ്. ഇപ്പൊ ദേവന്മാരും ഈ പറഞ്ഞ അസുരന്മാരും ആരാണ്? പ്രജാപതിയുടെ സന്താനങ്ങളാണ്. അതായത് തിഥിയും അതിഥിയും അവരുടെ ഭാര്യമാര് അവരുടെ സന്താനങ്ങളാണ് തിഥിയും അതിഥിയും. അതിൽ തിഥിയുടെ മക്കളാണ് അസുരന്മാര്, അതിഥിയുടെ മക്കളാണ് ദേവന്മാര്. ഇപ്പൊ രണ്ടു കൂട്ടരും ദൈവിക ഗുണങ്ങൾ, ഒരാൾക്ക് ദൈവിക ഗുണങ്ങളുണ്ട്, ഒരാൾക്ക് ആസുരിക സ്വഭാവങ്ങളുണ്ട്. അതാണ് വ്യത്യാസം. അപ്പൊ ഈ രണ്ടു കൂട്ടരും ഒരു അച്ഛന്റെ മക്കളാണ്. അതാണ് പറയണത്. രണ്ടും രണ്ട് രീതിയിലാണ് വരുന്നതെന്ന് മാത്രം. ഇപ്പൊ പ്രവൃത്തിയും ച നിവർത്തിയും ച ജനാനാവിതുരാസുരഃ ന ശൗചം നാപി ചാചാരോ ന സത്യം ദേശു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ ചെയ്യേണ്ടതിനെ കുറിച്ചോ ചെയ്യരുതാത്തതിനെ കുറിച്ചോ ആർക്കറിയാൻ സാധിക്കുന്നില്ല? ആസുര സ്വഭാവികൾക്ക് അറിയുന്നില്ല. അപ്പൊ അവർക്ക് വിശുദ്ധിയും നല്ല പെരുമാറ്റവും സത്യസന്ധതയും ഒന്നും ആർക്കുണ്ടാവില്ല? ഈ ആസുര സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാകുന്നില്ല.
ധർമ്മശാസ്ത്രങ്ങളെ ഫോളോ ചെയ്യുന്നില്ല, ധർമ്മശാസ്ത്രങ്ങളെ അനുസരിക്കുന്നില്ല, അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തറിയില്ല, അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നോ എന്താണ് ചെയ്യേണ്ടതെന്നോ അവർക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് നന്നായിട്ട് മറ്റുള്ളവരോട് പെരുമാറാൻ അറിയില്ല, അവർക്ക് വിശുദ്ധി ഉണ്ടാവില്ല, സത്യസന്ധത ഉണ്ടാവില്ല, അതൊന്നും അവർക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള ശുദ്ധി ഉണ്ടാവില്ല, ബാഹ്യശുദ്ധി ഉണ്ടാവില്ല, ആന്തരിക ശുദ്ധി ഉണ്ടാവില്ല. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ കുളി, പല്ലുതേപ്പ്, വസ്ത്രം മുതലായവ പതിവായി ശരീരം ശുദ്ധീകരിക്കുന്നതിൽ എല്ലാവരും ശ്രദ്ധിക്കണം. അതാണ് നമ്മൾ പറഞ്ഞ ബാഹ്യശുദ്ധി. അതുണ്ടാവണമെന്നില്ല. പിന്നെ ആന്തരിക ശുദ്ധി എന്താണ്? നാമം ജപിക്കുക അല്ലെ, ഭഗവാന്റെ നാമം ജപിച്ച് നമ്മൾ പരിശുദ്ധരാകാൻ ശ്രമിക്കേണ്ടതാണ്. പക്ഷെ അതും ആര് ചെയ്യുണ്ടാവില്ല. ഈ രണ്ട് തരം ശുചിത്വം ആസുര സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നില്ല, അനുസരിക്കുന്നില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നില്ല, പിന്നെ ശാരീരികമായിട്ടുള്ള ശുദ്ധി ചെയ്യുന്നില്ല. അപ്പൊ ഈ രണ്ട് തരത്തിലുള്ള ശുദ്ധി ആരിൽ ഉണ്ടാകുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരിൽ ഉണ്ടാകുന്നില്ല. പിന്നെ അതേപോലെ തന്നെ പിന്നെ അവരെന്താ പറയുന്നത്? പിന്നെയും പറയുന്നുണ്ട് അതില്, നമ്മുടെ ഓരോരുത്തരുടെയും പെരുമാറ്റങ്ങൾക്ക് ചില നിയമങ്ങളും നിബന്ധനകളും, നമ്മൾ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ കുറെ നിയമങ്ങളും നിയന്ത്രണങ്ങളൊക്കെ നമ്മൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണ് അല്ലെ. പക്ഷെ ഇവരങ്ങനെയല്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം പാടില്ലെന്ന് മനസ്സാംഹിത വ്യക്തമാക്കി പറയുന്നു. അവരെ അടിമകളെ പോലെ കരുതണമെന്നല്ല, ഇതിനർത്ഥം കുട്ടികളെ പോലെ എന്താണ് ചെയ്യേണ്ടത്, അവർ നോക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ എന്താന്ന് പറയുന്നത്, ഇപ്പൊ ഇവര് ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളിലും സ്ത്രീകൾക്ക് സുരക്ഷിത ആവശ്യമാണ്. ഇപ്പൊ ബാല്യത്തിൽ പിതാവ് വേണം, യൗവനത്തില് ബാല്യത്തില് പിതാവ്, യൗവനത്തില് ഭർത്താവായിരിക്കണം, വാർദ്ധക്യത്തില് മക്കളുടെ ഇത് വേണം, പുത്രനായിരിക്കണം, പിന്നെ സ്ത്രീയുടെ രക്ഷ എല്ലാവരും കൈയേൽക്കണം. ഇത് പറയുന്നുണ്ട്. പക്ഷെ ഇതിനൊക്കെ ഇവരൊക്കെ എന്താ ചിന്തിക്കുന്നത്? ഇതൊരു നല്ല രീതിയിൽ ഇതിനെ എന്താ പറയാ, നോക്കി കാണുന്നില്ല അവര്. അതായത് എല്ലാത്തിനെയും അവരുടേതായ ഒരു കാഴ്ചപ്പാടിലായിരിക്കും ആര് കാണാൻ ശ്രമിക്കുന്നത്? ഈ പറഞ്ഞ ഇവര് കാണാനായിട്ട് ശ്രമിക്കുന്നത്. പുരുഷന്മാരൊപ്പം തന്നെ സ്വാതന്ത്ര്യം സ്ത്രീകൾക്കും വേണം എന്നാണ് അവരൊക്കെ വാശി പിടിക്കുന്നത്. പക്ഷെ ഈ ഒരു രീതിയിലേക്കൊന്നും കാഴ്ചപ്പാട് ആർക്കുണ്ടാകുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാകുന്നില്ല. അവര് സാമൂഹ്യ സ്ഥിതിയിലെ അവര് ആ ഈ സിറ്റുവേഷൻ തന്നെ എന്താണ് അവർ മാറ്റാനാണ് അവർ നോക്കുന്നത്. അവരുടെ ധാരണ അവർ ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കുന്നു എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ അതെന്താണ്? സമൂഹത്തിന് ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നില്ല. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ എന്താ പറയണത്? ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. അപ്പൊ ഈ പ്രപഞ്ചം എങ്ങനെയാണ്? അസത്യമാണ്, അടിസ്ഥാനരഹിതവുമാണ്, മാത്രമല്ല അതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരൻ ഇല്ലെന്നുമാണ് അവർ വിചാരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ലൈംഗികമായിട്ടുള്ള അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നും അവര് പറയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം എങ്ങനെയാണ്? അത് അസത്യമാണ് എന്നാണ് ആരുടെ ധാരണ? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ ധാരണ. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു അസത്യമാണ്, ഇതിന് അടിസ്ഥാനമില്ല, ഇത് അടിസ്ഥാനരഹിതമാണ്, പിന്നെ ഇതിനൊരു നിയന്ത്രിക്കാനായിട്ട് ഒരു ഈശ്വരൻ ഉണ്ടെന്ന് പോലും ആര് വിശ്വസിക്കുന്നില്ല? ഈ ആസുര സ്വഭാവികൾ വിശ്വസിക്കുന്നില്ല. പിന്നെ ഇവിടത്തെ എന്താണ് പറയുക, ലൈംഗികമായിട്ടുള്ള അഭിലാഷം മാത്രമാണ് ഇതിന്റെയൊക്കെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും ഇതിന് കാരണമായിട്ടില്ലെന്നുമാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവികള് ചിന്തിക്കുന്നത്. കാരണം ഈ ഭൗതിക ലോകത്തിലൊന്നും സ്ഥിരമായിട്ടുള്ളതല്ല, ഈശ്വരൻ തന്നെ ഇല്ല എന്നാണ് ഇവര് ചിന്തിക്കുന്നത്. ഭഗവാനെ തന്നെ വിശ്വസിക്കുന്നില്ല അവര്, പിന്നെ മറ്റുള്ളവരെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്. അപ്പൊ അങ്ങനെയുള്ള ചിന്തിക്കുന്നവരാണ് ആര്? ഈ ആസുരിക സ്വഭാവികള്. ഭഗവാന്റെ വചനങ്ങളെ വിശ്വസിക്കുന്നില്ല. ഇപ്പൊ ഭഗവത്ഗീത വിശ്വസിക്കുന്നില്ല എന്ന് പറയില്ല, ഭഗവാന്റെ വചനങ്ങളെ തന്നെ അവരാരും വിശ്വസിക്കുന്നില്ല. ഈ പ്രപഞ്ച സൃഷ്ടിയെ പറ്റി അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള ഒരു അറിവും അവർക്കില്ല. അവർക്ക് അവരുടേതായ സിദ്ധാന്തങ്ങളുണ്ട്. ആ സിദ്ധാന്തങ്ങൾ അനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് പ്രവർത്തിക്കുന്നത്. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മനോൽപബുദ്ധയഃ പ്രഭാവന്ത്യുഗ്രകർമ്മണ ക്ഷയായ ജഗതോ ഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു.
ഇതിന്റെ ഫലമായിട്ട് എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെയുള്ള നിഗമനങ്ങളെ പിന്തുടർന്ന്, കാരണം ഭഗവാൻ ഇല്ല, ഈ പ്രപഞ്ചത്തിൽ ഒരു സത്യം ഇല്ല എന്ന് ചിന്തിക്കുന്നവർ അങ്ങനെയുള്ള നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികള് ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെട്ടു പോകാണ് ചെയ്യുന്നത് അവര്. കാരണം അവരുടേതായ ഒരു കാഴ്ചപ്പാടിലാണ് ഒക്കെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരെന്താണ്, അവര് ആസുരികന്മാരുമായിട്ട് അവര് ലോകനാശകരങ്ങളുമായ കൊടും ക്രിയകളില് ഏർപ്പെട്ടു പോകണം. അങ്ങനെയാണ് ഈ അണ്വായുധങ്ങള്, നമ്മൾ ഈ പറഞ്ഞ നമ്മൾ ഈ ലോകത്തിനെ നശിപ്പിക്കേണ്ട അങ്ങനത്തെ പല സംഭവങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ളവരൊക്കെയാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. കാരണം അവരുടെ രീതിയിൽ എന്താണ്, അവരുടെ ബുദ്ധി പുരോഗമിച്ച് അവർ നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് അവർക്കും സമൂഹത്തിനും യാതൊരു ഗുണമില്ല. തിരിച്ചെന്താണ്, സമൂഹത്തിൽ ദോഷമാണ് ഇതൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജനങ്ങള് വളരെയധികം അക്രമാസക്തരാകുന്നു, നിഷ്ഠൂരരായിട്ടൊക്കെ മാറാണ് ചെയ്യുന്നത്. നമ്മളെ ധാരണ എന്താണ്, നമ്മള് മാനവര് ഭയങ്കര മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ തിരിച്ചെന്താണ്, നമുക്ക് അധപതനമാണ് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം എങ്ങനെ അന്യോന്യം എങ്ങനെ പെരുമാറണമെന്നോ അതിനെ കുറിച്ചൊന്നും യാതൊരു രൂപമൊന്നും ആർക്കുണ്ടാവില്ല, ഈ ആസുര സ്വഭാവികൾക്കിടയിൽ ഉണ്ടാകുന്നില്ല. ഇപ്പൊ ഇവരെ നമുക്ക് ലോകവൈദികൾ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഏറ്റവും കൂടുതൽ ലാസ്റ്റ് എന്താ സംഭവിക്കുക, സർവ്വസംഹാരമാണ് ഇവിടെയൊക്കെ നടക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതെന്താണ്, അസുരന്മാര് അല്പബുദ്ധികളാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാമമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനാമദാന്വിതഃ മോഹാത് ഗൃഹീത്വ സത്രാഹാൻ പ്രവർത്തന്തെ ശുചീവ്രതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ ഇവിടെ വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരും. എന്ത് കാരണം? അടക്കാനാവാത്ത കാമം, ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകിക്കൊണ്ട് മോഹിതരായിട്ട് ദമ്പം, മാനം, മതം എന്നിവയുള്ളവായിക്കൊണ്ട് നമുക്ക് ദമ്പമാനാമതാന്വിതം എന്നല്ല പറയുന്നത്. ദമ്പമാനാമതാന്വിതം, ദമ്പം, മാനം, മതം എന്നിവയുള്ളായിട്ട് മോഹം കൊണ്ട് നമുക്ക് ഓരോന്ന് ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ എന്താണ്, അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ ക്ഷണികമായിട്ടുള്ള കാര്യങ്ങളിലാണ് ആരാകൃഷ്ടരാകുന്നത്? ഈ അസുര സ്വഭാവികള് ആകൃഷ്ടരായിക്കൊണ്ടിരുന്നത്. അപ്പൊ ആസുരിക സ്വഭാവത്തെയാണ് ഇപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഏറ്റവും അസംതൃപ്തരാണ്, എപ്പോഴും അവർ അസംതൃപ്തി ആയിരിക്കും. അവർക്ക് കാമം ഒരിക്കലും തൃപ്തി വരുത്താനാവാത്ത അതിന് വേണ്ടിയിട്ട് അവരിങ്ങനെ അവരുടെ മനസ്സിൽ എന്താണ്, അവരുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാമമാണ് എല്ലാത്തിനും കാരണം. അവരുടെ ഉള്ളിൽ ആ ആഗ്രഹങ്ങൾക്ക് ഒരിക്കലും എന്തുണ്ടാകുന്നില്ല, തൃപ്തി കിട്ടുന്നില്ല. പിന്നെ അവർക്ക് മനസ്സിലാകുന്നില്ല, അവർ പോകുന്ന വഴി തെറ്റാണെന്നുള്ള അവർക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവരെന്താണ്, അവരുടേതായ രീതിയിലാണ് അവർ ഈശ്വരനെ സൃഷ്ടിക്കുന്നത്. ഭഗവാനെ അല്ല അവർ ചിന്തിക്കുന്നത്, അവരുടേതായ രീതിയിൽ ഒരു ഈശ്വരനെ സൃഷ്ടിക്കുന്നു. അതേപോലെ തന്നെ അതെന്താണ്, സ്വയം കീർത്തനങ്ങൾ ഉണ്ടാക്കി നമ്മൾ ഈ കൃഷ്ണാബോധം ചെയ്യുന്ന പോലെ തന്നെ അവരും അവരുടേതായ രീതിയിൽ ഒരു ഈശ്വരനെ ഉണ്ടാക്കി അതിനെ കീർത്തനങ്ങൾ ചെയ്യുക, അതിന് വേണ്ടതൊക്കെ അവർ ചെയ്തു കൊടുക്കുന്നു. ധനസമ്പാദനം ആകൃഷ്ടരായി അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ചെയ്യുന്നത് മുഴുവൻ നമ്മൾ ചെയ്യുന്ന പോലെ ആയിരിക്കും. പക്ഷെ എന്താണ്, അവരുടേതായ ഒരു വഴിയിലൂടെ അവർ സ്വയം ചിന്തിച്ച് സ്വയം പ്രവർത്തിക്കുന്നവരായിരിക്കും. തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരാണ് ആര്? ഈ ആസുരിക സ്വഭാവികൾ. പിന്നെ അതുപോലെ തന്നെ മദ്യം, ചൂതുകളി, പിന്നെന്താണ്, സ്ത്രീകള്, മാംസഭോജനം, ഇതൊക്കെയാണ് ആരെ കൂടുതൽ ആകർഷിക്കുന്നത്? ഈ ആസുരിക സ്വഭാവികളെ ആകർഷിക്കുന്നത്. ഇതൊക്കെയാണ് അവരുടെ എന്തിനു കാരണവും? അശുദ്ധിക്ക് കാരണം. ഏറ്റവും കൂടുതൽ എന്താണ്? മദ്യം, സ്ത്രീകള്, ചൂതുകളി, മാംസഭോജനം, ഇതൊക്കെയാണ് അവരുടെ അശുദ്ധിക്ക് കാരണമായിട്ടുള്ളത്. ഇതാണ് ആസുരിക സ്വഭാവത്തിലുള്ളവര് ചെയ്യുന്ന കർമ്മങ്ങൾ. ഇതൊക്കെ ഇവരുടെ എന്താണ്, ഈ ക്ഷണികമാണെന്ന് മാത്രമല്ല, ഇതിനൊക്കെ ആകൃഷ്ടമായിട്ട് അവർ വീണ്ടും വീണ്ടും ഈ പറഞ്ഞ പോലത്തെ കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. ഇതില് ആരെ പറയണ ഇവിടെ? ദക്ഷ പ്രജാപതിയാണ് പറയുന്നത് അല്ലെ. ദക്ഷ പ്രജാപതി കേട്ടിട്ടുണ്ടാവും നമ്മള്. ദക്ഷ പ്രജാപതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണ്? ശിവന്റെ ഭാര്യയുടെ അച്ഛനാണ്. ശിവന്റെ ഭാര്യ ആരാണ്? സതീദേവി. സതീദേവിയുടെ ഭാര്യാപിതാവാണ് ആര്? ദക്ഷ പ്രജാപതി. ബ്രഹ്മാവിന്റെ മകനാണ് ദക്ഷ പ്രജാപതിയാണ്. എന്ത് ദൗത്യം ഏൽപ്പിച്ചിട്ടുള്ളതാണ്? ദക്ഷ പ്രജാപതി ഏറ്റവും ഒരു ഉയർന്നു നിൽക്കുന്ന ഒരു പൊസിഷനാണ് അല്ലെ. അപ്പൊ എന്താണ് പറയുന്നത്? സൃഷ്ടിയുടെ അല്ലെ, എന്താ പറയാ,
ദക്ഷ പ്രജാപതി, സോറി പെട്ടെന്ന് വരുന്നില്ല എന്താണ്. അപ്പൊ ദക്ഷ പ്രജാപതിക്ക് എന്ന് വെച്ചാൽ ഭയങ്കര അഹങ്കാരമായിരുന്നു. കാരണം ബ്രഹ്മാവ് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ദക്ഷ പ്രജാപതിയാണ് മെയിൻ ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഏൽപ്പിച്ചിരുന്ന ആരെയാണ്, ദക്ഷ പ്രജാപതിയാണ് ഏൽപ്പിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രജാപതിയാണ് ഭയങ്കര അഹങ്കാരമായിരുന്നു. കാരണം ബ്രഹ്മാവ് കഴിഞ്ഞ തന്നെയാണ് എല്ലാവരും ആദരിക്കേണ്ടെന്നുള്ളൊരു ചിന്ത ആർക്കുണ്ടായിരുന്നു, ദക്ഷ പ്രജാപതിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ദക്ഷ പ്രജാപതി എവിടെ ചെന്നാലും എല്ലാവരും ബഹുമാനിക്കണം എന്നാണ് ആര് ചിന്തിച്ചിരുന്നത്, ദക്ഷൻ ചിന്തിച്ചിരുന്നത്. അങ്ങനെ ഒരു യാഗം നടക്കാണ്. ആ യാഗത്തിൽ എല്ലാവരും ഉണ്ട്. ലാസ്റ്റ് ആണ് ആര് വരുന്നത്, ദക്ഷൻ വരുന്നത്. ദക്ഷൻ വന്നപ്പോ എല്ലാവരും അയാളെ കണ്ടപ്പോ, ദക്ഷനെ കണ്ടപ്പോ എണീറ്റ് നിന്നു. പക്ഷെ ശിവൻ മാത്രം, പരമശിവൻ മാത്രം എണീറ്റില്ല. അദ്ദേഹം വിഷ്ണുവിനെ ധ്യാനിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഈ ദക്ഷൻ എന്ത് ചിന്തിച്ചു, എന്റെ മകളുടെ ഭർത്താവാണല്ലേ, എപ്പോഴും ബഹുമാനിക്കണം, അല്ലെങ്കിൽ ഞാൻ ആരാണ്, പ്രജാപതിയാണ്, അപ്പൊ എന്നെ ബഹുമാനിക്കണം എന്നുള്ള രീതിയില് ദേഷ്യം വന്നു. ബാക്കി ബ്രഹ്മാവ് അച്ഛനാണ്, പ്രോബ്ലം ഇല്ല, പിന്നെ വിഷ്ണുവിന് നോക്കേണ്ട ആവശ്യമില്ല, ബാക്കിയുള്ളവരൊക്കെ എണീറ്റ് നിന്നു. പക്ഷെ ശിവൻ മാത്രം എണീറ്റില്ല. അപ്പൊ ആ ഒരു ദേഷ്യം ആർക്ക് വന്നു, ദക്ഷന് വന്നു. അങ്ങനെ അവിടെ ഭയങ്കര പ്രശ്നമായി, ബഹളമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ യാഗം നടന്നില്ല മര്യാദയ്ക്ക്. അതിനുശേഷം വീണ്ടും യാഗം നടത്താണ്. അപ്പൊ ദക്ഷ പ്രജാപതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർമ്മ, ദേവന്മാർക്ക് വേണ്ടിയിട്ട് യജ്ഞങ്ങളൊക്കെ നടത്തുന്ന ആരാണ്, ഈ പ്രജാപതി. നല്ല നമ്മൾ ഐശ്വര്യം ഇതൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആരെ ഏൽപ്പിച്ചിരിക്കുന്നത്, ദക്ഷനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവരുടെ ശക്തി വർദ്ധിക്കാനൊക്കെ കാരണമാകും. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന കാരണം കൊണ്ട് ഇയാൾക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു. അങ്ങനെ രണ്ടാമത് വീണ്ടും ദക്ഷയാഗം നടത്താണ്. അപ്പൊ ദക്ഷയാഗം നടത്തിയപ്പോ ദക്ഷൻ ആരോട് ദേഷ്യമുണ്ട്, പരമശിവനോട് ദേഷ്യമുണ്ട്. അങ്ങനെ ശിവനെ മാത്രം വിളിച്ചില്ല, ബാക്കി എല്ലാവരെയും വിളിച്ചു. അങ്ങനെ സതീദേവി കൈലാസത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോ എല്ലാവരും ഇങ്ങനെ ആകാശത്തിലൂടെ പോകുന്നത് കാണാണ്. അപ്പൊ നല്ല ഭംഗിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് എല്ലാവരും ഒരുങ്ങി പോണാണ്ടപ്പോ സതീദേവി ചോദിക്കാണ് ആരുടെ അടുത്ത്, എവിടേക്കാ പോണെന്ന്. അപ്പൊ നാരദ മഹർഷി ആണ് പറഞ്ഞോട്. നാരദ മഹർഷിയാണല്ലോ എല്ലായിടത്തേക്കും എല്ലാ കാര്യങ്ങളും എത്തിച്ചു കൊടുക്കുന്നത്. എല്ലാ ലോകങ്ങളിലും സഞ്ചരിക്കാനായിട്ട് സാധിക്കുന്ന നാരദ മഹർഷിക്കാണല്ലോ. അപ്പൊ നാരദ മഹർഷി പറഞ്ഞു, അറിഞ്ഞില്ലേ ഇങ്ങനെ ദക്ഷൻ ഇങ്ങനൊരു യാഗം വെച്ചിട്ടുണ്ട്, വിളിച്ചില്ലേ എന്ന് ചോദിക്കാണ്. അപ്പൊ സതീദേവിക്ക് വിഷമായി. പക്ഷെ എങ്കിലും സതീദേവി ചെന്നിട്ട് ശിവനോട് പറയാണ്, നമ്മളെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം നമ്മളെ വീടല്ലേ, സ്വന്തം അച്ഛനല്ലേ, അതുകൊണ്ട് നമുക്ക് പോകാലോ, അതിനിപ്പോ ആരും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഉള്ളിൽ വിഷമമുണ്ട്. അപ്പൊ സതീദേവി മനസ്സിൽ വിചാരിച്ചു അവിടെ പോയിട്ട് അച്ഛനെ പറഞ്ഞു മനസ്സിലാക്കണം, കാരണം തന്റെ ഭർത്താവ് ആരാണ്, ആ ഒരു അജ്ഞത കൊണ്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. കാരണം ത്രിമൂർത്തികളിൽ ഒരാളാണ് അല്ലെ പരമശിവൻ. അപ്പൊ അതുകൊണ്ട് ശിവനോട് ഇങ്ങനെ ഒന്നെല്ലാം പെരുമാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ ആരും മനസ്സിൽ വിചാരിച്ചു, സതീദേവി വിചാരിച്ചു. പക്ഷെ പോകാനായിട്ട് ആദ്യം പെർമിഷൻ കിട്ടണ്ടേ ശിവന്റെ. അപ്പൊ പറഞ്ഞു, നമ്മൾ എന്തായാലും പോകാം, നമുക്ക് അങ്ങനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മളുടെ വീട്ടിലെ കാര്യല്ലേ, അച്ഛനല്ല അത് ചെയ്യുന്നത്, പോകാന്ന് പറഞ്ഞു. അപ്പൊ ശിവൻ പറഞ്ഞു, വേണ്ട, അതിന്റെ ആവശ്യമില്ല, അവിടെ ചിലപ്പോ അത് നല്ല രീതിയിൽ അത് അവസാനിക്കണമെന്നില്ല, പോകണ്ടെന്ന് പരമശിവൻ പറഞ്ഞു. പക്ഷെ സതി അതനുസരിച്ചില്ല. ലാസ്റ്റ് ഒരു നിവർത്തില്ലാന്ന് കണ്ടപ്പോ പരമശിവൻ ശിവൻ എന്താ പറഞ്ഞത്, ശരി പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കൂടെ ശിവഗണങ്ങളെയും കൂട്ടിയിട്ട് സതീദേവിയെ ദക്ഷൻ നടത്തുന്ന യാഗസ്ഥലത്തിലേക്ക് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ അവിടെ പോയി അവിടെ ചെന്നപ്പോൾ എന്താ സതീദേവി കാണുന്നത്, യജ്ഞശിഷ്ടം എല്ലാവർക്കും സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആർക്കും മാത്രമില്ല, ഭഗവാനുണ്ട്, ബ്രഹ്മദേവൻ എല്ലാവർക്കും ഉണ്ട്, ശിവന് മാത്രം വെച്ചിട്ടില്ല. അപ്പൊ അത് കണ്ടപ്പോ സതീദേവിക്ക് ദേഷ്യം വന്നു. സതീദേവിക്ക് ദേഷ്യം വന്നപ്പോ ദക്ഷനോട് പറയാണ്, നീ ആരോടാണ് ഈ ചെയ്യുന്നത്, തെറ്റ് ചെയ്യുന്നത് നിനക്ക് മനസ്സിലാകുന്നില്ല. സതീദേവി ശരിക്കും പാർവതിയുടെ ജന്മാണല്ലോ വരുന്നത്. അപ്പൊ നിനക്ക് മനസ്സിലാകുന്നില്ല, നീ ചെയ്യുന്നത് വളരെ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ്, നീ ചെയ്യേണ്ടത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. പക്ഷെ ദക്ഷൻ ഒരിക്കലും ആരെ അംഗീകരിക്കുന്നില്ല, ശിവൻ അംഗീകരിക്കുന്നില്ല. ശിവൻ എവിടെയാണ്, ശ്മശാനത്തിലാണ് ശിവൻ ഉള്ളത് അല്ലെ. പിന്നെ അതുപോലെ തന്നെ കഴുത്തിൽ ഫുൾ എന്താണ്, തലയോട്ടികളാണ് ധരിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ സമൂഹത്തിൽ മറ്റുള്ളവരുടെ മുന്നിൽ കാണാവുന്ന രീതിയിലുള്ള ഒരു വസ്ത്രധാരണോ സ്വന്തമായിട്ടൊരു വീടോ ഒന്നും ഇല്ലാത്ത ആളാണ് ആര്, ശിവൻ. അപ്പൊ അതുകൊണ്ട് ദക്ഷൻ ഇതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല. ദക്ഷന്റെ മക്കളൊക്കെ നല്ല രീതിയിൽ ജീവിക്കണം, സ്വാഭാവികമായിട്ടും സാധാരണ അച്ഛന്മാർക്ക് ഉണ്ടാവുന്ന ഒരു മൈൻഡാണ് ആരുടെ, ദക്ഷന്റെ. അപ്പൊ ഇത് ആർക്ക് ഇഷ്ടമല്ല, സതീദേവിക്ക് ഇതിപ്പോ ഇഷ്ടമായില്ല. അപ്പൊ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോ അങ്ങനെ പറഞ്ഞു എന്തായി, ലാസ്റ്റ് സതീദേവിക്ക് ആ ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല ഭർത്താവിന്റെ അടുത്തുനിന്ന് തല്ലി പിടിച്ചിട്ടാണ് ഇവിടേക്ക് വന്നത്. ഇവിടെ വന്നപ്പോൾ എന്താണ്, ഇവിടെ ആണെങ്കിൽ നേരെ ഓപ്പോസിറ്റ്, തിരിച്ച് ഭർത്താവിന്റെ അടുത്തേക്ക് പോകാനും സാധിക്കില്ല. അങ്ങനെ സതീദേവി അവിടെ ഒരു ചിത ഉണ്ടാക്കിയിട്ട്, അഗ്നികുണ്ഡം ഉണ്ടാക്കിയിട്ട് അതിൽ ആത്മഹത്യ ചെയ്യാണ് ചെയ്യുന്നത്. അതിൽ ചാടി മരിക്കുകയാണ് ചെയ്യുന്നത് ആര്, അതിൽ സ്വയം ജീവൻ ഒടുക്കുകയാണ് ചെയ്യുന്നത് ആര്, സതീദേവി. അപ്പോ
സതീദേവി ജീവൻ ഒടുക്കി. അപ്പൊ സതീദേവിനെ ശിവൻ എങ്ങനെയാ വിളിച്ചിരുന്നത്? ദാക്ഷായണി. കാരണം ദക്ഷന്റെ പുത്രി ആയതുകൊണ്ട് സതീനെ ദാക്ഷായണി എന്നാണ് വിളിച്ചിരുന്നത്. അപ്പൊ ആ വിളിക്കാൻ പോലും ആർക്കിന് താല്പര്യമില്ല, അത് കേൾക്കാൻ പോലും. കാരണം ഈ അച്ഛൻ ചെയ്ത അത്രയും വലിയൊരു തെറ്റാണല്ലേ. അതുകൊണ്ട് ഈ അച്ഛന്റെ മകളാണെന്ന് അറിയപ്പെടാൻ പോലും സതിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അങ്ങനെ സതി സ്വയം ജീവൻ ഒടുക്കാണ് ആ അഗ്നിയിൽ വീണിട്ട്, അഗ്നിയിൽ ചാടിയിട്ട്. പക്ഷെ ഇത് ശിവൻ അറിഞ്ഞപ്പോഴേക്കും ശിവൻ എന്താണ്, ശിവനത് സഹിക്കാൻ പറ്റില്ല, സ്വന്തം ഭാര്യയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ ശിവൻ ഭയങ്കര കോപത്തിൽ, ഉഗ്ര കോപത്തിൽ കോപത്തിൽ വന്നിട്ട് അവിടെ ഫുള്ള് നശിപ്പിക്കാണ്. അങ്ങനെ ഫുള്ള് ശിവഗണങ്ങളും ഭൂതങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ശിവന്റെ ആരാണ് ജഡലിൻ വീരഭദ്രനാണ് വരുന്നത്. അപ്പൊ ഈ ദക്ഷന്റെ തല വെട്ടി മാറ്റാണ് ചെയ്യുന്നത്. പക്ഷെ അപ്പോഴേക്കും എന്താ സംഭവിക്കുന്നത്? വിഷ്ണു സമാധാനിപ്പിച്ച് ശിവന്റെ ആ ഒരു കോപം മാറ്റാനായിട്ട് ആര് ശ്രമിച്ചു? വിഷ്ണു ശ്രമിച്ചു. അങ്ങനെ ദക്ഷന് താൻ ചെയ്ത തെറ്റിന്റെ ഫലം മനസ്സിലാകാണ്. താൻ ചെയ്ത തെറ്റ് മനസ്സിലായി. പക്ഷെ ദക്ഷന്റെ തല വെട്ടി മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദക്ഷന് വീണ്ടും ജന്മം കൊടുക്കാണ്. എന്ത്? ഒരു ആടിന്റെ തല എടുത്ത് വെച്ചിട്ട് വീണ്ടും അടുത്തൊരു തല കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദക്ഷന് തന്റെ തെറ്റ് മനസ്സിലായി. അങ്ങനെ ശിവനോട് മാപ്പ് ചോദിച്ച് വീണ്ടും ശിവന്റെ അനുഗ്രഹത്തോടെ വീണ്ടും ആ ഒരു യാഗം പൂർത്തീകരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഈ അഹങ്കാരം കൊണ്ട് ദക്ഷനോട് എന്താ സംഭവിച്ചത്? അഹങ്കാരം. എന്നെക്കാളും വലുത് ആരും ഇല്ല, എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കുന്നുള്ള ഒരു അഹങ്കാരം കൊണ്ട് എന്താ സംഭവിച്ചത്? തനിക്കും ഒരു ഗുണം ഉണ്ടായില്ല, മറ്റുള്ളവർക്കും ദോഷം വരാച്ചില്ല. സ്വന്തം മകളുടെ ജീവൻ പോയി. ആ യാഗം മുഴുവനും അനങ്കോലപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്നവർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടായി. അപ്പൊ അങ്ങനെയാണ് ആരുടെ സ്വഭാവം വരുന്നത്? ഈ ആസുര സ്വഭാവത്തിലുള്ളവരുടെ പ്രവർത്തികൾ വരുന്നത്. അവർ ചെയ്യുന്നത് കൊണ്ട് അവർക്കും ഗുണം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഗുണം ഉണ്ടാവില്ല. അപ്പൊ ഇതാണ് ആരുടെ സ്വഭാവം പറയുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ കാര്യം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ആസുരിക സ്വഭാവം നല്ലതല്ല, നമ്മൾ അതില് മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കണം എന്നാണ് പറയുന്നത്. അടുത്തത് എന്താ പറഞ്ഞ? ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുക? ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്നാണ് അവരുടെ വിചാരം. എന്താണ്? നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഏറ്റവും വലിയ കാര്യം എന്താണ്? നമ്മൾ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക. അതാണ് നമ്മളുടെ ഏറ്റവും വലിയ കാര്യം എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഇവര് ചിന്തിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതാവസാനം വരെ നമുക്ക് എന്തായിരിക്കും? അളവറ്റ വ്യാകുലതയായിരിക്കില്ല. കാരണം നമ്മൾ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന എന്താ പ്രശ്നം വരുന്നത്? നമുക്ക് ടെൻഷൻ ആയിരിക്കും. അതെന്താവാവോ, അതെങ്ങനെയാവാവോ, ഇതെങ്ങനെയാവോ, അങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും നമ്മള്. അപ്പൊ നമുക്ക് ജീവിതത്തിന്റെ അവസാനം വരെ നമുക്ക് എന്തായിരിക്കും? ടെൻഷൻ ആയിരിക്കും ഉണ്ടാകുന്നത്. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അത് മാത്രമല്ല, അവർക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ? നമുക്കറിയാം, അവരുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് അവർക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവും. ഈ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെന്നെ കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായിട്ട് അവരെന്ത് ചെയ്യേണ്ടി വരുന്നു? കാരണം അവർ ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് അതിനുള്ള എന്താ പറയാ സിറ്റുവേഷൻസ് നമുക്ക് അതിന് ഫേവർ അല്ലെങ്കിൽ, നമുക്ക് അതിന് വേണ്ട ധനമില്ല, അല്ലെങ്കിൽ നമുക്ക് അതിന് വേണ്ട സാഹചര്യങ്ങൾ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അന്യായമായിട്ടെങ്കിലും നമ്മൾ അതൊക്കെ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ആയിരിക്കും ആര് ചെയ്യുന്നത്? ഈ നമ്മുടെ സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാല് നമുക്ക് ഉണ്ടാകുന്ന ഒരു അവസ്ഥ. അവിടെ നമുക്ക് ഈ പിക്ചറിൽ കാണുമ്പോൾ നമുക്കറിയാം, ഇത് കാണുമ്പോൾ ആരാണത്? കംസനാണത്. കംസൻ എന്താണ്? കംസൻ സ്വന്തം താനേക്കാളും വലുതായില്ല, തന്നെ എന്ത് ചെയ്താലും ചോദിക്കാനും പറയാൻ ആരില്ലാത്തൊരു രീതിയിലാണ് കംസന്റെ ഒരു നിലപാട്. കാരണം കംസൻ വളരെ സന്തോഷത്തോടെയാണ് കംസന്റെ സഹോദരി ദേവകിയെ വിവാഹം കഴിഞ്ഞിട്ട് ഭർത്താവിന്റെ ഒപ്പം, വസുദേവരുടെ ഒപ്പം പറഞ്ഞയക്കുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു അശരീരി കേൾക്കാണ്, ദേവകിയുടെ 8ാമത്തെ പുത്രൻ കംസനെ വധിക്കുന്നു. അത് കേട്ട പാടി കംസന്റെ ഉള്ളിലത്തെ ആസുരിക സ്വഭാവം പുറത്തേക്ക് വരാണ് ചെയ്യുന്നത്. കാരണം പെട്ടെന്ന് തന്നെ ഇത്രയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കൊണ്ടു നടന്ന തന്റെ പെങ്ങളെ ശത്രുവായി മാറി ആ പെങ്ങളെ മുടി പിടിച്ചിട്ട് ആ പെങ്ങളെ വധിക്കാനാണ് നോക്കുന്നത്. കാരണം പെട്ടെന്ന് തന്നെ തന്റെ സ്വന്തം രക്ഷ മാത്രമാണ് ആര് ചിന്തിച്ചത്? പെട്ടെന്ന് ആ
ആസുരിക സ്വഭാവത്തിലുള്ള കംസൻ ചിന്തിച്ചത്. അതുകൊണ്ട് അതാണ് പറഞ്ഞത്, ആസുരിക സ്വഭാവത്തിലുള്ള പ്രത്യേകത. പെട്ടെന്ന് അവർക്ക് അവരുടേതല്ലാതെ വേറെ ഒന്നിനെ പറ്റിയും അവർക്ക് യാതൊരു ചിന്തയില്ല. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടായോ പ്രശ്നം ഉണ്ടായോ ഇതൊന്നും ആരുടെ ഭാഗത്ത് വരുന്ന വിഷയമല്ല. ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ പ്രശ്നമല്ല. അവരെ പറ്റി മാത്രമാണ് അവർ ചിന്തിക്കുക. പെട്ടെന്ന് തന്നെയാണ് അവരിൽ എന്തുണ്ടാകുന്നത്, മാറ്റം സംഭവിക്കുന്നത്. ആസുര സ്വഭാവികൾ ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും, ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴുമുണ്ട്, അത് ഭാവിയിൽ കൂടിക്കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിന്റെയും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായ ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പൊ എന്താ ചിന്തിക്കുന്നവര്? അവരുടെ വിചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറെ ധനമുണ്ട്, അവർ ഇനിയും കുറെ ധനം ഉണ്ടാക്കും, എനിക്ക് ഇനിയും കുറെ ധനം കിട്ടും, ഇതൊക്കെ ഭാവിയിൽ കൂടി വരും. ഇതൊക്കെ ഇവരുടെ ധാരണ എന്താണ്? ഇവരുടെ പ്രയത്നം കൊണ്ടാണ് ഇവർക്ക് ഇതൊക്കെ കിട്ടുന്നത് എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവികൾ ചിന്തിക്കുന്നത്. അതിൽ ഭഗവാന് യാതൊരു റോളും ഇല്ല. ഇവരുടെ പ്രവർത്തി കൊണ്ടാണ് ഇവർക്ക് ഇതൊക്കെ കിട്ടുന്നതെന്നാണ് ഇവരുടെ ചിന്ത. ഇത് ഇനിയും അവർ കഠിന പ്രയത്നം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഇത് കൂടി വന്നുകൊണ്ടിരിക്കുന്നു ഇവര് ചിന്തിക്കും. പിന്നെ ശത്രു ഒരാളെ കാണുമ്പോൾ ഇയാൾ എന്റെ ശത്രുവാണ്, ഞാൻ ഇയാളെ കൊല്ലണം, അല്ലെങ്കിൽ ഇയാള് എനിക്ക് ഇനി എന്റെ എല്ലാ ശത്രുക്കളെയും ഞാൻ കൊല്ലേണ്ടതായിട്ട് വരും, ഞാൻ എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഞാൻ മാത്രമാണ്, എനിക്ക് സുഖിക്കാനാണ് ഇതെല്ലാം ഉണ്ടായിട്ടുള്ളത്, ഞാൻ ബലവാനാണ്, ഞാൻ സന്തുഷ്ടനാണ് എന്നൊക്കെയാണ് ഇവരുടെ ചിന്താഗതി. അതായത് എല്ലാവരോടും ഇവർക്ക് എന്താണ്, വേറൊരു മനോഭാവമാണ് അവർക്ക് ഉണ്ടാവുന്നത്. പിന്നെ കുറെ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനായിട്ടും സന്തോഷവാനായിട്ടും ആരും ഉണ്ടാവില്ല, കുറെ യാഗങ്ങളും ദാനങ്ങളും ഒക്കെ ചെയ്ത് ഞാൻ കുറെ പുണ്യം നേടും, ഇങ്ങനെ കുറെ അജ്ഞാനം കൊണ്ടുള്ള ഇങ്ങനെ കുറെ എന്താ പറയാ മോഹങ്ങൾ സ്വന്തമായിട്ട് ചിന്തിച്ചുകൊണ്ട് ഇവരിങ്ങനെ അജ്ഞാനത്താൽ മോഹിതരായിക്കൊണ്ടിരിക്കും. ഇവരിങ്ങനെ എക്സ്പെക്ടേഷനാണ് ഇവരുടെ കൂടുതൽ, പ്രാക്ടിക്കലാക്കുന്നതിലും കൂടുതൽ ഇവർക്ക് കുറെ ചിന്തിച്ച് കൂട്ടിക്കൊണ്ടിരിക്കും. നമ്മള് ചീട്ട് കൊട്ടാരം എന്ന് പറഞ്ഞ കളിക്കുന്ന കേട്ടില്ലേ? കുട്ടികൾ കളിക്കുമ്പോൾ കുറെ ഇങ്ങനെ ചീട്ട് കൊണ്ട് കൊട്ടാരം ഉണ്ടാക്കി പോകും. ഒരു തട്ട് കെട്ടുമ്പോ ഒക്കെ താഴ്ത്തി വീണ് പോകുന്നുണ്ടാവില്ലേ? അവർ ചെറുതായിട്ടൊന്നും. അതേപോലെ തന്നെയാണ് ഈ ആസുര സ്വഭാവികളുടെ കാര്യം. കാരണം അവരിങ്ങനെ കുറെ ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ചു വെക്കും. പക്ഷെ എന്താണ്, കാരണം ഇവർ അജ്ഞാനാണ് ഇതൊക്കെ കാരണം. അവരുടെ ധാരണ എന്താണ്, അവർ ചെയ്യുന്നത് പ്രവർത്തിക്കുന്നത് അനുസരിച്ചാണ് അവർക്കെല്ലാം കിട്ടുന്നത്. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണെന്നോ അവർ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണോ ഇതൊക്കെ അനുഭവിക്കുന്നത് അവർക്ക് മനസ്സിലാവില്ല. കഴിഞ്ഞ ജന്മത്തില് ചെയ്ത നല്ല ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അവർക്ക് ഇപ്പൊ ഇതൊക്കെ കിട്ടിയിട്ടുള്ളത്. പക്ഷെ ആർക്കും ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഭഗവാനെ തന്നെ അവർ ചിന്തിക്കുന്നില്ല. പിന്നെ ഭഗവാൻ ഈ പറഞ്ഞ ഈ കർമ്മത്തെ കുറിച്ചോ ഇതേപോലുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും അറിയാൻ ആർക്ക് ആഗ്രഹം ഉണ്ടാവില്ല? ഈ ആസുരിക സ്വഭാവികൾക്ക് ആഗ്രഹം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇവര് എപ്പോഴും എങ്ങനെയായിരിക്കും, ഇവര് അജ്ഞാനം കൊണ്ടായിരിക്കും ഇവര് ചിന്തിക്കുന്നത്. അവരുടെ പ്രവർത്തികൾ മുഴുവൻ അജ്ഞാനത്തിൽ നിന്നുകൊണ്ടായിരിക്കും. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പൊ ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിക്കൊണ്ട് ഇവര് നരകങ്ങളിൽ വാഴാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളവർ എന്താ സംഭവിക്കുന്നത്? ഇവരെവിടെ വീഴുന്നത്? ഇവര് നരകത്തിൽ പോയിട്ട് വീഴാണ്. കാരണം അവർ ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിരിക്കും ഇവരെല്ലാവരും. അതുകൊണ്ട് തന്നെ ഇവര് നരകങ്ങളിലേക്കാണ് പോകുന്നത്. ഇവര് ഉപരിലോകങ്ങളിലേക്കല്ല പോകുന്നത്, നേരെ തിരിച്ച് നരകങ്ങളിലേക്കാണ് ഇവരൊക്കെ പോകുന്നത് എന്ന് പറയാനായിട്ട് സാധിക്കും. ഇവിടെ ആരെ കാണിച്ചിരിക്കുന്നത്? മറ്റേ ആരാണ്? നമ്മളെ ശിശുപാലനാണ് അല്ലെ? ഭഗവാന്റെ ബന്ധുവാണ് ശിശുപാലൻ എന്താ, കൂടുതലായിട്ട് 2 കൈയും ഉണ്ടായിരുന്നു, ഒരു കണ്ണും ഉണ്ടായിരുന്നു ശിശുപാലന്. അപ്പൊ ജന്മനാ തന്നെ. അപ്പോ ശിശുപാലന്റെ അമ്മയുടെ അടുത്ത് എന്താ പറഞ്ഞത്? ഈ കുട്ടിയെ വരുന്നവരുടെ എല്ലാവരുടെ മടിയിൽ കെടുത്താം. ആരുടെ മടിയിൽ കെടുക്കുമ്പോഴാണ് ഈ കുട്ടിയുടെ എക്സ്ട്രാ വരുന്ന 2 കൈയും കണ്ണും ഇല്ലാതാകുന്നത്, ആ വ്യക്തിനെ കൊണ്ടായിരിക്കും ഇയാളുടെ മരണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ഈ അമ്മ എന്ത് ചെയ്യും? ആര് വരുമ്പോഴും അവരൊക്കെ മടിയിൽ കെടുത്തും, ഒരു പ്രോബ്ലം ഇല്ല. അങ്ങനെ ഭഗവാൻ വന്നപ്പോ ഭഗവാന്റെ മടിയിൽ കുട്ടീനെ കെടുത്തുമ്പോ എന്താണ്, ആ 2 കണ്ണും 2 കൈയും ഒരു കണ്ണും എക്സ്ട്രാ ഉണ്ടായത് അങ്ങോട്ട് മാറിപ്പോകും. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി തന്റെ മകന്റെ മരണം ആരുടെ കൈ കൊണ്ടാണ്? ഭഗവാന്റെ കൈ കൊണ്ടാണ്. അപ്പൊ അമ്മ പറയാണ്, നീ ഇവനെന്ത് തെറ്റ് ചെയ്താലും നീ ക്ഷമിക്കണം, കാരണം ബന്ധുക്കളാണല്ലോ, ക്ഷമിക്കണം. അങ്ങനെ പറയണം. ശരി, ഞാൻ
100 തവണ വരെ ഞാൻ ക്ഷമിക്കാം, പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പറ്റുണ്ടാവില്ല. അപ്പൊ കാരണം ഒട്ടും ഭഗവാൻ എന്തെങ്കിലും പറഞ്ഞത് കേൾക്കാൻ കാത്തിക്കണാര് നമ്മുടെ ചക്രം, സുദർശന ചക്രം അല്ലെ. അങ്ങനെ ശിശുപാലൻ രാജസൂയ യജ്ഞം നടക്കുന്ന സമയത്താണ്. അപ്പൊ ഭഗവാൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ അവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോരുത്തർക്കും ഓരോ എന്താണ് സേവനങ്ങൾ ഉണ്ടാവില്ലേ. അപ്പൊ ഭഗവാൻ ഏത് സേവയാണ് ഭഗവാൻ ഉണ്ടായിരുന്നു അറിയാവോ? പാദസേവയായിരുന്നു അല്ലെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഭഗവാൻ ആ സേവ ചെയ്യാനായിട്ട് ശിശുപാലൻ പക്ഷെ ഒരു തരത്തിലും ഒന്നും ചെയ്യാനൊന്നും സമ്മതിക്കുണ്ടാവില്ല. അങ്ങനെ ഭഗവാനെ കാണുമ്പോ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ആര്? ശിശുപാലൻ. അങ്ങനെ ഭഗവാൻ ഒന്നും വിട്ടുകളയൊക്കെ. അങ്ങനെ 100ാമത്തെ പ്രാവശ്യം കഴിഞ്ഞ് വന്നപ്പോ എന്താണ് പിന്നെ പറഞ്ഞു കഴിയുമ്പോഴേക്കും ആ സുദർശനചക്രം വന്നിട്ട് ശിശുപാലന്റെ കഴുത്തറക്കാണ് ചെയ്യുന്നത്. അങ്ങനെ ശിശുപാലൻ മരണപ്പെട്ടു. അപ്പൊ അതാണ് പറഞ്ഞത്, ഈ പറഞ്ഞ രീതിയിൽ അപ്പൊ അസുരന്മാര് ഈ പറഞ്ഞിട്ടുള്ളവര് അവരെവിടേക്കാ പോകുന്നത്? മരണപ്പെട്ടു കഴിഞ്ഞാൽ അവര് നരകത്തിലേക്കാണ് പോകുന്നത്. ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് നരകത്തിലേക്കാണ് പോകുന്നത്. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായ അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ഇനി നിഷേധികളായിട്ടുള്ളവര് സ്വയം സംതൃപ്തരുമായിട്ട് സമ്പത്ത്, ദുരഭിമാനം ഇവയിൽ വ്യാമോഹിതരായ അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അങ്ങനെയുള്ളവരുണ്ടാവും. ആരാണ്? പേരിന് മാത്രം യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നവര്. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സോറി. അപ്പോ എങ്ങനെയാണ് പറഞ്ഞത്? അപ്പൊ നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നവരുണ്ട്. അപ്പോ നമ്മള് വൈദിക വിധി പ്രകാരം നമ്മൾ എങ്ങനെയാണ് യജ്ഞങ്ങളും തപസ്സുകളൊക്കെ അനുഷ്ഠിക്കേണ്ടത്? നമ്മുടെ ശരീരത്തിന് ഉപദ്രവിച്ചുകൊണ്ടോ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടോ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടോ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള യജ്ഞങ്ങളോ തപസ്സുകളോ ഒന്നും അനുഷ്ഠിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള താപസികളൊക്കെ എന്താണ്? അതൊക്കെ ആസുരിക സ്വഭാവത്തിലുള്ളതാണ്. ഇപ്പൊ ഇവിടെ ആരാണ്? ഭസ്മാസുരൻ. ഭസ്മാസുരൻ വരം തേടുന്നത് എങ്ങനെയാണ്? ഭസ്മാസുരൻ ശിവനിൽ നിന്ന് വരം തേടുന്നത് തന്നെ ഭസ്മാസുരൻ എന്താ പറഞ്ഞത്? തലയിൽ കൈവച്ച് കഴിഞ്ഞാല് ഭസ്മായി പോകാണ് ചെയ്യുന്നത് അല്ലെ ഭസ്മാസുരന്റെ. അപ്പൊ ഇയാൾക്കൊരു മരണം ഉണ്ടാവരുത് എന്നാണ് പറയുന്നത്. പക്ഷെ തന്റെ ഭസ്മാസുരൻ എങ്ങനെയാ ചെയ്യുന്നത്? എന്നിട്ട് സ്വന്തം തലയിൽ കൈവച്ച് കഴിഞ്ഞാൽ മരിച്ചു പോകാണ് ചെയ്യുന്നത്. പക്ഷെ എന്നിട്ട് അത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭസ്മാസുരൻ ആരൊക്കെ തലയിൽ കൈവച്ചാൽ എന്താണ്? അവര് ഭസ്മായിട്ട് പോകും. അപ്പൊ ശിവന്റെ ആ വരം മേടിച്ചിട്ട് ശിവനെ തന്നെ പരീക്ഷിക്കാൻ പോവുകയാണ് ചെയ്യുന്നത് ഭസ്മാസുരൻ. പക്ഷെ ശിവൻ എന്നിട്ട് ഓടാണ് ചെയ്യുന്നത്. അങ്ങനെ ലാസ്റ്റ് രക്ഷിക്കാനായിട്ട് ആരാ വരുന്നത്? ഭഗവാൻ വിഷ്ണു വരാണ് അല്ലെ. അങ്ങനെ ലാസ്റ്റ് നൃത്തം കളിച്ച് ഭസ്മാസുരനെ അറിയാതെ തന്നെ സ്വന്തം ശിരസില് കൈവച്ച് അങ്ങനെ എന്താ പറയാ മരണം സംഭവിക്കുകയാണ് ചെയ്യുന്നത് അവിടെ. പക്ഷെ അപ്പൊ എന്താ പറഞ്ഞത്? ഇത് എന്തിനാണ് ഈ വരം നേടിയത്? മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് ഭസ്മാസുരൻ ഈ വരം നേടിയത്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ്? അത് ആസുരികമായിട്ടുള്ള സ്വഭാവമാണ് ഇതൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള വരം നമ്മൾ ചെയ്യുന്നത് മുഴുവൻ ആസുരികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ ഇതൊന്നും എന്താണ് നമ്മളെ ശാസ്ത്രത്തിൽ പറയുന്നതോ ഈ വേദവിധിയിൽ പറഞ്ഞത് അനുസരിക്കുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ ഇതിനൊക്കെ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തികളാണ് ഇതൊക്കെ. അതായത് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതെല്ലാം എന്താണ്? ആസുരികമായിട്ടുള്ള ഇതാണ് പറയുന്നത്. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈശ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പിഴയ്ക്കുന്നു. അപ്പൊ ഈ അസുര സ്വഭാവത്തിലുള്ളവരെന്താണ്? മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈശ്യാലുക്കളായി തീർന്ന് ശരിയായിട്ടുള്ള ധർമ്മത്തെ പിഴയ്ക്കുന്നു. അപ്പൊ ഇവര് ആശ്രിക സ്വഭാവത്തിലുള്ളവരെന്താണ്? ഈശ്വരനെ സദാ പിഴയ്ക്കുന്നു
പഴിക്കുന്നവരാണ് ആര്? ഈ പറഞ്ഞ അസുര സ്വഭാവത്തിലുള്ളവര്. കാരണം അവരില് മുന്നിൽ നിൽക്കുന്ന എന്താണ്? മിഥ്യാഹങ്കാരാണ്. പിന്നെ അതുപോലെ തന്നെ ബലം, ഗർവം, കാമം, ക്രോധം, ഇതൊക്കെയാണ് ഇവരില് ഉള്ള സ്വഭാവങ്ങള്. അവര് അതുകൊണ്ട് എന്താ ചെയ്യണം? അവരുടെ ഉള്ളിലും മറ്റുള്ളവരുടെ ഉള്ളിലിരിക്കുന്ന പുരുഷനായ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായിക്കൊണ്ട് അവരെന്താ ചെയ്യുന്നത്? അവര് ധർമ്മത്തെ പഴിക്കാണ് ചെയ്യുന്നത്. അവര് ധർമ്മശാസ്ത്രങ്ങളെയും ഭഗവാനെ ഒന്നും അവർ അംഗീകരിക്കുന്നില്ല. അവരെല്ലാത്തിനെയും നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അവരുടേതായ ഒരു ചട്ടക്കൂട് ഉണ്ടാക്കി അതനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവികള് പ്രവർത്തിക്കുന്നത്. അവരുടെ തുല്യമായിട്ട് മറ്റാരുമില്ല, അയാളാണ് എല്ലാത്തിലും അൾട്ടിമേറ്റ്, ഏറ്റവും ബെസ്റ്റ് എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവികള് ചിന്തിക്കുന്നത്. അതുകൊണ്ട് അവര് മറ്റുള്ളവരെ നശിപ്പിക്കാനായിട്ട് അവർക്ക് യാതൊരു മടിയില്ല. കാരണം അവർക്ക് അവരെ പറ്റി മാത്രമേ ചിന്തയുള്ളൂ. മറ്റുള്ളവരെ കുറിച്ച് ഒന്നും ആർക്ക് ചിന്ത വരുന്നില്ല? ഈ സ്വഭാവത്തിലുള്ളവർക്ക് ചിന്ത വരുന്നില്ല. താനേഹം ദിശത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യാജല സമാശുഭ ആസുരീശേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ഈ സ്വഭാവത്തിലുള്ളവരെ, ഈ ഈർഷ്യാലുക്കളായിട്ടുള്ള, ഈ ദുർബുദ്ധികളായിട്ടുള്ള ഈ മനുഷ്യ അധമന്മാരെ, ഇവര് മനുഷ്യന്മാരിൽ ഏറ്റവും അധമനായിട്ടുള്ളവരാണ് ഇവരെ ഈ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെയാണ് ഭഗവാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നത്. അപ്പൊ ഇവരെന്താണ്? ഇവരെ ഭഗവാൻ ഇതിൽ മനസ്സിലാക്കി തരുന്ന എന്താണ്? ഇത് ഏത് ശരീരത്തില് ഇവര് അടുത്ത ജന്മത്തിൽ ഏത് എടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ഇവിടെ ആരാണ്? ഭഗവാനാണെന്ന് നമുക്ക് ഇവിടെ മനസ്സിലാകാണ് അല്ലെ? കാരണം ഇവര് വീണ്ടും വീണ്ടും ഈ ഒരു അടുത്ത ജന്മത്തിൽ ഏത് ശരീരം സ്വീകരിക്കണമെന്ന് ആര് തീരുമാനിക്കുന്നു? ഇവിടെ എന്താ പറയണത്? വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഞാൻ ഈ ഭൗതിക സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നതാ പറയണത്. അപ്പൊ എന്താ പറയണത്? ഇവിടെ ഭഗവാൻ തന്നെയാണ് ഇവരെല്ലാവരെയും നമ്മൾ വീണ്ടും വീണ്ടും ഈ ഒരു ഏത് സ്വഭാവത്തിനനുസരിച്ച് അവർ ആസുരിക യോനികളിൽ തന്നെ ജന്മം എടുക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്നത് നമുക്ക് ഇതിലൂടെ ക്ലിയർ ആണ്. അപ്പൊ നമ്മൾ ഇതുവരെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഇതിനിടയിൽ നമ്മളിപ്പോ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ചോദ്യം വരില്ലേ? കാരണം നമ്മൾ പറഞ്ഞു നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അടുത്ത ജന്മം കിട്ടുന്നത്. ഇപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് എന്താണ്? ഭഗവാൻ പറയുന്നത് ഈ ആസുര സ്വഭാവികളെ വീണ്ടും വീണ്ടും ആ ആസുര യോനിയിൽ തന്നെ ജന്മം എടുപ്പിക്കുന്നത് ആരാണ്? ഭഗവാനാണെന്ന് പറയുന്നത്. ഇത് രണ്ടും നിങ്ങൾക്ക് തമ്മിൽ ഒരു കോൺട്രാഡിക്ടറി ആയിട്ട് തോന്നുന്നുണ്ടോ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ട്. തോന്നിയോ? എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയോ അങ്ങനെ പറഞ്ഞപ്പോ? തെറ്റ് ചെയ്യണ പിന്നെ ഹരേ കൃഷ്ണ, നമുക്ക് ക്ലാസ് കേട്ടോ ചോദിക്കട്ടോ. കാരണം എന്തെങ്കിലും നിങ്ങൾക്ക് എന്താ മനസ്സിൽ തോന്നിയെന്ന് അറിയാൻ വേണ്ടിട്ട്. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞത്? ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിതത്തിലെ സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ എന്താ ചെയ്യണം? ഭഗവാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ജന്മം കൊടുക്കുന്ന, അപ്പൊ എന്താണ്? ഭഗവാനാണ് തീരുമാനിക്കുന്നത് ഇവരുടെ സ്വഭാവത്തിനനുസരിച്ച് ഏത് യോനിയില് ഇവർ ജന്മം എടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ സ്വഭാവികള് വീണ്ടും വീണ്ടും ഈ പറഞ്ഞ നരാധമന്മാരായിട്ട് ആസുര യോനികളിൽ തന്നെയാണ് ജന്മം എടുക്കേണ്ടി വരുന്നത്. അപ്പൊ അവർക്ക് എന്ത് കിട്ടുന്നില്ല? അവര് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ആസുരീം യോനി മാ പന്ന മൂഢ ജന്മനി ജന്മനി മാമാ പാപ്രൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ ഇവര് എത്ര ജന്മമെടുത്താലും ഇവരെ ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് ഇവര് താഴ്ന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ കരുണാമൂർത്തിയാണെങ്കിൽ കൂടി എന്താണ്? ഈ ആസുരത സ്വഭാവത്തിലുള്ളവരിൽ അടുത്തേക്ക് എന്താണ്? ഭഗവാൻ കനിയുന്നില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അവര് വീണ്ടും ഓരോ ജന്മം കഴിയുന്തോറും അവർ വീണ്ടും വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് ഇവര് പോകാണ് ചെയ്യുന്നത്. ഭഗവാൻ എത്ര കരുണയുള്ളവരാണെന്നാണ് നമ്മൾ പറഞ്ഞതില്ല. പക്ഷെ ഭഗവാൻ ഇവിടെ എന്താണ് പറയണത്? ആ കരുണാ സ്വഭാവം ഈ ആസുര സ്വഭാവത്തിലുള്ളവർക്ക് അതിന്റെ ഗുണം കിട്ടുന്നില്ല. അവരൊരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നില്ല. അവർ വീണ്ടും വീണ്ടും താഴ്ന്ന തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ത്രിവിധം നരകസ്യേത്യം ദ്വാരം നാശാനം ആത്മന കാമക്രോധസ്തഥാ ലോഭാസ്ത
തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം, കാരണം അവ ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കും. അപ്പൊ നരകത്തിന്റെ കവാടങ്ങൾ എത്രയാണ്? 3 കവാടങ്ങളാണ് നരകത്തിനുള്ളത്. ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ഈ ബുദ്ധിയുള്ള എല്ലാവരും എന്ത് ചെയ്യണം? ഇതിനെ ഉപേക്ഷിക്കണം. അല്ലെങ്കിൽ അതെന്താണ്? അത് ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കും. കാമം എന്ന് വെച്ചാൽ നമുക്കറിയില്ല, ആഗ്രഹം. ക്രോധം അതിന്റെ ബേസിലുണ്ടാവണം ക്രോധം. ലോഭം എന്ന് വെച്ചാലോ ധനം സമ്പാദിക്കാനുള്ള ഒരു ആഗ്രഹത്തിനാണ്, ആസക്തിനാണ് നമുക്ക് എന്ന് പറയുന്നത് ലോഭം. അപ്പൊ ബുദ്ധിയുള്ള എല്ലാവരും എന്ത് ചെയ്യണം? ഇതിനെ ഉപേക്ഷിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇതെന്താണ്? നമ്മളെ വഴിതെളിക്കണം. എന്തിനാണ്? അധപതനത്തിന് നമ്മളെ വഴിതെളിക്കുന്നതാണ് ഈ 3 കാര്യങ്ങൾ. ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ഏതൈർവിമുക്ത കൗന്ദേയ തമോദരൈസ്ത്രിഭിർനരഃ ആചാര്യസ്ത്യാത്മനാശ്രയ സതോ യാതി പരാം ഗതി. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ എന്താ പറയണത്? ഈ 3 ദ്വാരങ്ങളിൽ, നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാലോ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ കാമം, ക്രോധം, ലോഭം ഈ 3 എണ്ണത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തിനു സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്യാനായിട്ട്. അതായത് ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് കാമവും ക്രോധവും ലോഭത്തിൽ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് ആത്മീയമായിട്ട് ഉയരാനും ഭക്തിയുടെ സേവനം ചെയ്യാനും അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദത്തിലെത്താനായിട്ടും സാധിക്കും. അപ്പൊ ഈ പ്രക്രിയ പൂർണ്ണമായിട്ടും അറിവ് നേടിയാല് ആത്മസാക്ഷാത്കാരത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. അതിന് നമുക്ക് എന്താ വേണം? ഭക്തിയുടെ സേവനം കൊണ്ടാണ് നമുക്കിത് മനസ്സിലാക്കാനായിട്ട് ചെയ്തിട്ടുണ്ട്. ഭക്തിയുടെ സേവനം എന്തിനുറപ്പ് നൽകാണ്? അപ്പോ ഒരു ജീവന്റെ ബദ്ധാത്മാവിന്റെ ജീവൻ മോചനം നൽകുമെന്നുള്ള ഒരു ഉറപ്പ് എന്തിലൂടെ കിട്ടാണ്? ഈ ഭക്തിയുടെ സേവനത്തിലൂടെ കിട്ടുകയാണ് നമുക്ക്. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ കരുതലോടെ ഇരിക്കണം. അപ്പൊ ഈ മനുഷ്യൻ കാമം, ക്രോധം, ലോഭം ഈ ശത്രുക്കളെ പറ്റിയിട്ട് കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായിരിക്കും. നമുക്ക് ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിന്ന് കഴിഞ്ഞാല് കാമം, ക്രോധം, ലോഭം ഇതിലൊക്കെ നിന്ന് ഒഴിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അത്രത്തോളം നമ്മളുടെ ജീവിതം എങ്ങനെയായിരിക്കും? പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകൾ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. ഈ 3 എണ്ണത്തിൽ നിന്ന് ഒഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഈ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളൊക്കെ അനുസരിക്കാനായിട്ട് ആർക്ക് സാധിക്കാണ്? നമുക്ക് കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ ഈ മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങൾ, ഈ വൈദികമായിട്ടുള്ള ഈ ഗ്രന്ഥങ്ങളും ശാസ്ത്രങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് നമുക്ക് ഉയരാനായിട്ടും സാധിക്കും. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടാവയവന് വിജയം സുനിശ്ചിതം തന്നെ. അപ്പൊ കൃഷ്ണാവബോധം വരെ എത്താനായിട്ട് തന്നെ എന്ത് വേണമെന്ന് പറയുന്നത്? ഭാഗ്യം വേണം, ഭഗവാന്റെ അനുഗ്രഹം വേണം. ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് അങ്ങോട്ട് എത്താനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പൊ ഭഗവത്ഗീത ക്ലാസ് നമ്മളിവിടെ തന്നെ ബാംഗ്ലൂർ ഇസ്കോണിൽ നമ്മൾ 5 ലെവൽ വരെ നമുക്ക് കോഴ്സ് ഉണ്ട്. മെയിൻ ആയിട്ടുള്ള കോഴ്സ് 5-6 ലെവൽ വരെ ഉണ്ട്. ഈ 6 ലെവൽ വരെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമുക്ക് ദീക്ഷ സ്വീകരിച്ചു, നമ്മൾ ഗുരുവിനെ സ്വീകരിച്ചു, നമ്മൾ കൃഷ്ണാവബോധത്തിലെത്തി നമ്മൾ സേവനം ചെയ്യാൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. പക്ഷെ ആ ലെവൽ വരെ എത്തുന്നത് വളരെ അപൂർവമായിരിക്കും. ഇപ്പൊ 1000 പേര് രജിസ്റ്റർ, നമ്മൾ പറഞ്ഞില്ല 1000-ൽ ഒരുവൻ എന്നെ കുറിച്ച് അറിയാൻ സാധിക്കുന്നുള്ളൂ. അതില് 1000-ൽ ഒരാൾക്ക് മാത്രമേ എന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കുള്ളൂ. അതേപോലെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാണ്. നമ്മുടെ കണ്ണിന്റെ മുന്നിൽ കാണുന്ന ഒരു കാര്യമാണ്. കുറെ പേര് രജിസ്റ്റർ ചെയ്യുന്നുണ്ടാവും, അതിൽ കുറച്ചു പേര് ക്ലാസ്സിൽ കയറുന്നുള്ളൂ. ആ ക്ലാസ്സിൽ കയറുന്നവരിൽ തന്നെ അടുത്ത ലെവലിലേക്ക് കുറച്ചു പേരെ പോകുന്നുള്ളൂ, പിന്നത്തെ ലെവലിലേക്ക് കുറച്ചു പേരെ പോകുന്നുള്ളൂ. അങ്ങനെ വന്ന് ലാസ്റ്റ് ലെവൽ ആകുമ്പോഴേക്കോ വളരെ കുറവ് പേരെ ഉണ്ടാവുന്നുള്ളൂ. അപ്പൊ അതിനും ഭാഗ്യം ഉണ്ടാവണം. നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനും കേൾക്കാനും നമുക്ക് സാധിക്കുള്ളൂ. അതിൽ ഏറ്റവും നമുക്ക് അതിശയം തോന്നുന്നത് അതാണ്. ഭഗവത്ഗീത നമ്മൾ പറഞ്ഞില്ലേ, എല്ലാ ബുക്ക് എന്താ പറയണത്? ഭഗവത്ഗീത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർവസ്വമാണെന്ന് പറഞ്ഞ എല്ലാത്തിന്റെ, ഉപനിഷത്തുകളുടെ എല്ലാത്തിന്റെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പഠിക്കുന്ന ബുക്ക് ഏതാണ്? അപ്പൊ ഭഗവാൻ പറഞ്ഞ ബുക്ക്, ഭഗവാന്റെ വാണിയാണ് നമ്മൾ ഈ പറയുന്നത്. പിന്നെ അതിൽ നമുക്ക് ഒരു കാര്യം കൂടി മനസ്സിലായി, ഭക്തി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ്? ഭക്തിയുടെ സേവനം ചെയ്യണം എന്ന് പറഞ്ഞു. ഈ ഭക്തിയെ കുറിച്ച് പറയുന്ന പുസ്തകമാണ് നമ്മളുടെ ഭക്തി രസാമൃത സിന്ധു. ഭക്തിയുടെ രസാമൃത സിന്ധു ആണ്, അത് സാഗരാണ് അത് പറയുന്നത്. അത് പഠിക്കുന്ന നമ്മൾ ലെവൽ 3യുടെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലാണ് നമ്മൾ പഠിക്കുന്നത്. അത് ഭക്തിയിലേക്ക് നമ്മൾ ഫുള്ള് കടന്നതിന് ശേഷം പഠിക്കുന്ന ഒരു പുസ്തകമാണ് അത്. ആ ബുക്ക് അവിടേക്ക് എത്തുന്നത് വളരെ കുറവാണിത്.
പ്രത്യേകിച്ച് നമ്മള് മലയാളികൾ എടുത്തു പറയണം നമുക്കത്. ഇപ്പൊ നമ്മളിവിടെ അത് പറയാൻ കാരണം വെച്ചാൽ നമ്മളുടെ ഇവിടെ 12 ലാംഗ്വേജസിൽ നമുക്കിവിടെ ക്ലാസ്സുകൾ നടക്കണ്ടല്ലോ. മറ്റുള്ള ലാംഗ്വേജുകൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ മലയാളത്തില് വളരെ കുറവ് പേരാണ്. അത് നമ്മുടെ ലെവൽ 3യുടെ ലാസ്റ്റ് സ്റ്റേജിൽ വരുന്ന ക്ലാസ് ആണ് ഭക്തി രസാമൃത സിന്ധു. ആ പേര് പറയണ പോലെ തന്നെയാണ് ഭക്തിയുടെ രസമായിട്ടുള്ള അമൃതാണ് അത്. സിന്ധു സിന്ധുതാരം നമുക്കറിയില്ല, കടലാണ്. അപ്പൊ അത്രയും ആ ഒരു പ്രധാനപ്പെട്ട അത്രയും ആഴത്തിലുള്ള ഭക്തിയെ കുറിച്ച് മാത്രം പറയുന്ന ഒരു കോഴ്സാണത്. ആ ബുക്ക് പഠിക്കാനായിട്ട് 100% ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കുന്നുണ്ടാവുള്ളൂ. ഇതിപ്പോ നമുക്ക് കുറച്ച് എന്തെങ്കിലും നമ്മൾ പറഞ്ഞ പോലെ തന്നെ പ്രവൃത്തികൾ നമ്മൾ പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും നമുക്ക് ഭഗവത്ഗീത പഠിക്കാനായിട്ട്. പക്ഷെ അത് കഴിഞ്ഞ് ഭക്തിരസാമൃത സിന്ധുവിലേക്ക് എത്തണമെങ്കിലോ നമുക്ക് ശരിക്കും അതിനായൊരു ഭഗവാന്റെ ആ ഒരു കാരുണ്യം ശരിക്കും നമുക്ക് ഉണ്ടാവണം. പക്ഷെ അതിലേക്ക് എത്തുന്നത് വളരെ കുറവ് പേരാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് അതിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ അവര് കേറും, കുറച്ചെത്തുമ്പോ മറ്റു 2 ബുക്ക് ഉണ്ട്, ഉപദേശാമൃതം, ഈശോപനിഷത്ത്, അവിടെ നിർത്തും പോകും എല്ലാവരും. അപ്പുറത്തേക്ക് കടക്കാൻ സാധിക്കും. അത് നമുക്ക് ശരിക്കും ഇപ്പൊ മനസ്സിലാകാണ് അതിനെന്ത് വേണം. ശരിക്കും ഭഗവാന്റെ ഒരു നമ്മൾ പറയില്ല, ഒരു ISI മാർക്ക് പോലെ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് കടക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ അപ്പൊ കൃഷ്ണാവബോധം വരെ എത്താന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ഭാഗ്യമാണത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ ഇതൊക്കെ നടക്കുന്നുള്ളൂ. നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യം പോലെയല്ല ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ. ആത്മീയമായിട്ടുള്ള എല്ലാ കാര്യത്തിനും എന്ത് വേണം? ഭഗവാന്റെ ഒരു കയ്യൊപ്പും കൂടി അവിടെ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് അതൊക്കെ നടക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാലും പരിശ്രമിച്ചാലും പിന്നെ നമുക്ക് സാധിക്കുള്ളൂ. അത് ദാമോദര മാസത്തിൽ ദാമോദരലിൽ പറയുന്നുണ്ട്, 1 ഭഗവാന്റെ കാരുണ്യം, 2 പരിശ്രമവും. ഈ 2 കാര്യം കൊണ്ട് മാത്രമേ നമുക്ക് എന്തും ചെയ്യാൻ സാധിക്കുള്ളൂ. അതല്ലാതെ നമുക്ക് ഒരു കാര്യം പോലും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. 50-50 നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. കാരണം പകുതി ഭഗവാന്റെ കാരുണ്യാണ്, പകുതി നമ്മളുടെ പരിശ്രമം. ഇത് രണ്ടും അത്യാവശ്യമാണ്. യശാസ്ത്രാവിധി മുത്സൃജ്യ വർത്തതേ കാമകാരതഃ നസാസിദ്ധിമവാപ്നോതി നാസുഖം ന പരാംഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പൊ ശാസ്ത്രവിധികൾ അനുസരിക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്താണ്? അവർക്കൊരിക്കലും പരിപൂർണത ഉണ്ടാവില്ല, അവർക്കൊരിക്കലും ലക്ഷ്യപ്രാപ്തി ഉണ്ടാവില്ല, സുഖം ഉണ്ടാവില്ല. അപ്പൊ ശാസ്ത്രവിധികൾ അനുസരിക്കാതെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തുണ്ടാവില്ല? അവർക്ക് പരിപൂർണത ഉണ്ടാവുന്നില്ല, പരമലക്ഷ്യപ്രാപ്തി ഉണ്ടാവുന്നില്ല, സുഖം അനുഭവിക്കാൻ സാധിക്കില്ല. ഒന്നും അവർക്ക് ഉണ്ടാവില്ല, ഈ പറഞ്ഞ കൂട്ടർക്ക് ഉണ്ടാകുന്നില്ല. ശാസ്ത്രവിധികള് അനുസരിക്കാത്തവർക്ക്, ശാസ്ത്രങ്ങളിൽ പറഞ്ഞ പോലെ ജീവിക്കാത്തവർക്ക്, അതിനെ ഒപ്പോസ് ചെയ്യുന്നവർക്ക് ഒരിക്കലും ജീവിതത്തില് സുഖമോ സന്തോഷമോ പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ പരമപദപ്രാപ്തിയോ ഒന്നും നേടാനായിട്ട് സാധിക്കില്ല. അവരെങ്ങനെ പോകും? അവര് താഴ്ന്ന് പോയിക്കൊണ്ടിരിക്കും. ഇത് നമ്മൾ ഓരോ യുഗത്തിലും നമ്മളില് ഉണ്ടായിരുന്ന ഭാവങ്ങൾ പറയണം. അപ്പൊ ഫസ്റ്റ് പറയുമ്പോ സത്യയുഗത്തില് 2 ലോകങ്ങൾ തമ്മിലായിരുന്നു യുദ്ധം ഉണ്ടായിരുന്നത്, അല്ലെ? തർക്കം ഉണ്ടായിരുന്നത്. എന്താണ്? ഈ പറഞ്ഞ അസുരന്മാരും ദേവന്മാരും, ഭൂമിക്ക് മുകളിലും താഴെയായിട്ട് 2 സ്ഥലത്താണ്, അല്ലെ? ഭൂമിക്ക് താഴെ എന്താണ് അസുരന്മാര് വന്നും, ഭൂമിക്ക് മുകളിലാണ് ദേവന്മാര്. അപ്പൊ 2 ലോകങ്ങൾ തമ്മിലായിരുന്നു സത്യയുഗത്തിൽ എന്തുണ്ടായിരുന്നത്? മത്സരം ഉണ്ടായിരുന്നു, യുദ്ധം ഉണ്ടായിരുന്നത്. ത്രേതായുഗത്തിൽ വന്നപ്പോൾ അതെന്തായിട്ട് മാറി? ത്രേതായുഗത്തിൽ വന്നിട്ട് ഒരു ലോകത്തെ 2 രാജ്യങ്ങളായിട്ട് മാറി. ശ്രീരാമനും രാവണനും തമ്മിലായിട്ട് മാറി, അല്ലെ? യുദ്ധം. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം വന്നപ്പോൾ എന്തായി? ഒരേ ലോകത്തിലെ ഒരേ കുടുംബത്തിലുള്ളവരായിട്ട് മാറി. അതായത് ദ്വാപരയുഗത്തിൽ എന്താണ് വരുന്നത്? കൗരവരും പാണ്ഡവരും ഒരു കുടുംബത്തിലെ തന്നെ 2 കൂട്ടരാണ്, 2 വ്യക്തികളാണ് വരുന്നത്, അല്ലെ? പാണ്ഡുവിന്റെയും ധൃതരാഷ്ട്രയുടെ മക്കള്, അതായത് ഒരു കുടുംബത്തിലുള്ളതാണല്ലോ ഇവര്. അപ്പൊ അങ്ങനെ ഇവിടെ വന്നപ്പോ ദ്വാപരയുഗം വന്നപ്പോ ഒരു കുടുംബത്തിൽ തന്നെ എന്തായി മാറി? മത്സരം വന്നു, ശത്രുക്കൾ വന്നു. തിരിച്ച് കലിയുഗം വന്നപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇരുന്നിട്ട് കലിയുഗത്തിൽ വന്നപ്പോ ഒരു മനുഷ്യനിൽ തന്നെ എന്താണ് വന്നത്? മത്സരം വന്നത്. ഒരു മനുഷ്യനിൽ തന്നെ എന്തുണ്ട്? ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവം ആരിൽ തന്നെയാണ്? ഒരു വ്യക്തിയിൽ തന്നെയാണുള്ളത്. ആസുരിക സ്വഭാവം ഒരു വ്യക്തിയിൽ തന്നെയുണ്ട്, ദൈവിക സ്വഭാവം ഒരു വ്യക്തിയിൽ തന്നെയുണ്ട്. ഈ രണ്ടും ആര് തന്നെയാണ് കാണിക്കുന്നത്? ഒരു വ്യക്തിയിൽ നിന്ന് തന്നെയാണ് ഈ 2 സ്വഭാവം ഉളവാകുന്നത്. ചിലപ്പോ അവര് ആസുരിക സ്വഭാവം കാണിക്കാം, ചിലപ്പോ അവര് എന്ത് കാണിക്കും? ദൈവിക സ്വഭാവം കാണിക്കും. ഒരു മിനിറ്റ്.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഒരു മനുഷ്യന്റെ ഉള്ളിൽ തന്നെ എന്താണുള്ളത്? ഈ ആസുരിക സ്വഭാവം ദൈവിക സ്വഭാവം ഉള്ളതെന്ന് പറയുന്നത്. അപ്പൊ ഈ കലിയുഗത്തിൽ വന്നപ്പോ എന്താണ്? രണ്ടും ഒരാളിൽ തന്നെയാണുള്ളത്. ചിലപ്പോ ആസുരിക സ്വഭാവത്തിൽ നമ്മൾ പ്രവർത്തിക്കും, ചിലപ്പോ ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ നമ്മൾ കാണിക്കും. അപ്പൊ ഇത് രണ്ടും ആരിൽ തന്നെയുണ്ട്? ഒരു മനുഷ്യന്റെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നാണ് ഈ ഇതില് കലിയുഗത്തില് പറയുന്നത്. തസ്മാച്ഛാസ്ത്രം പ്രമാണം തസ്മാച്ഛാസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തൂമിഹാർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പൊ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് എങ്ങനെയാണ്? ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരാൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം പ്രവർത്തിക്കുക. അതുമൂലം ഒരാൾക്ക് ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഒരാൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ എങ്ങനെ തീരുമാനിക്കണം? നമ്മളുടെ ഇഷ്ടത്തിനല്ല നമ്മൾ തീരുമാനിക്കേണ്ടത് എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. എങ്ങനെയായിരിക്കണം? നമ്മളെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ, ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ ആയിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് എന്തുണ്ടാകും? ഉന്നതി ഉണ്ടാകും. അപ്പൊ ഈ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്തുണ്ടാവും? നമുക്ക് ഉന്നതി ഉണ്ടാകും. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ടമായ ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. അപ്പൊ ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിയുക, കൃഷ്ണാവബോധം ഉൾക്കൊള്ള, ഭക്തിയുടെ സേവനത്തിൽ മുഴുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? അത്യുത്കൃഷ്ടമായിട്ടുള്ള എല്ലാ ശാസ്ത്രവും ആര് നേടിക്കഴിഞ്ഞു? ഇവര് നേടിക്കഴിഞ്ഞു എന്ന് പറയാം. ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞിരിക്കുന്നത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കാനും ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും പിന്നെ ഭഗവത് പ്രസാദം ഭക്ഷിക്കാനും. അപ്പൊ 3 കാര്യമാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക, ഭക്തിയുടെ സേവനം ചെയ്യുക, ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കുക, പ്രസാദം ഭക്ഷിക്കുക. ഈ 3 കാര്യങ്ങളാണ് ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. ഈ ഭക്തി സാധനയിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഈ 3 കാര്യങ്ങളാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? പരിശുദ്ധി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളുടെ ഉള്ളില് എന്താണ്, മനുഷ്യർക്ക് പൊതുവെ 4 കുറവുകളുണ്ട്. ആ കുറവുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ പരിശുദ്ധരാകാൻ വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭു ഇത് പറഞ്ഞിരിക്കുന്നത്. ആ 4 കുറവുകൾ ഏതൊക്കെയാണ് നമുക്കുള്ളത്? നമ്മളെ തെറ്റുകൾ 4 തരത്തിൽ നമുക്ക് പറ്റും. ഒന്ന്, നമ്മളുടെ ഇന്ദ്രിയങ്ങൾ, അപക്വമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് നമുക്കുള്ളത്. പരിപൂർണതയില്ലാത്ത ഇന്ദ്രിയങ്ങളാണ് ആരുടെ? നമ്മുടെ ഇന്ദ്രിയങ്ങൾ. പിന്നെ വഞ്ചനാ പ്രവണത, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണത സ്വാഭാവികമായിട്ട് നമുക്ക് കൂടുതലാണ്. പിന്നെ തെറ്റ് വരുത്താനുള്ള പ്രവണത നമുക്കുണ്ട്. പിന്നെ വ്യാമോഹശീലം, ഇത് നമ്മളുടെ 4 ദോഷങ്ങളാണ്. ഒന്ന് നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായിട്ടുള്ളത്, അപക്വങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് നമുക്കുള്ളത്. മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണത നമുക്കുണ്ട്, തെറ്റ് വരുത്താനുള്ള ഒരു പ്രവണത നമ്മളിലുണ്ട്. പിന്നെ വ്യാമോഹശീലം. ഈ 4 കാര്യങ്ങള് നമ്മളുടെ ദോഷങ്ങളാണിത്. ഈ 4 ദോഷങ്ങൾ മാറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പരിശുദ്ധരാകണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കുക, അതുപോലെ തന്നെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ 3 കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ സ്വാഭാവികമായിട്ടും നമുക്ക് എന്തുണ്ടാവാണ്? നമ്മൾ പരിശുദ്ധരായിട്ട് മാറാണ്. കാരണം നമുക്ക് 4 കുറവുകളുണ്ട്. ഒന്ന്, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള ഒരു പ്രവണത, തെറ്റ് ചെയ്യാനുള്ള പ്രവണത, പിന്നെ അതേപോലെ തന്നെ വ്യാമോഹശീലം, പിന്നെ ഒന്ന് അപക്വമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ. അപ്പൊ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ 3 കാര്യങ്ങൾ ചെയ്യണം എന്നാണ് ചൈതന്യ മഹാപ്രഭു ഉപദേശിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം തരുന്ന പ്രമാണങ്ങളെ കുറിച്ചിട്ടുള്ള അറിവില്ലായ്മ അല്ലെങ്കിൽ അതിനോടുള്ള വെറുപ്പാണ് നമ്മുടെ എല്ലാ വീഴ്ചകൾക്കും കാരണം. നമ്മളുടെ ഏറ്റവും വലിയൊരു അപരാധമാണ് അത്. നമ്മളുടെ ജീവിതത്തിൽ ചെയ്യുന്ന നമ്മൾ ഏറ്റവും വലിയൊരു അപരാധമാണ്. എന്താണത്? നമ്മൾ ഈ ശാസ്ത്ര പ്രമാണങ്ങളെ അവഗണിക്കുക. അതുകൊണ്ട് നമുക്ക് എന്താണ്? നമ്മളെല്ലാം അജ്ഞരാണ്, ഭഗവാനെ കുറിച്ചുള്ള അജ്ഞരാണ്. ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നമുക്കില്ല. എന്തുകൊണ്ട്? നമ്മൾ ഈ ശാസ്ത്ര പ്രമാണങ്ങളെ അതിനോടുള്ള വെറുപ്പ് കാണിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അതിനെ നമ്മൾ അംഗീകരിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ അതിനെ അവഗണിക്കുന്നത് കൊണ്ട് നമ്മുടെ എല്ലാ വീഴ്ചകൾക്കും, അപ്പൊ നമ്മളെ മനുഷ്യ സമൂഹത്തിന്റെ എല്ലാ വീഴ്ചകൾക്കും കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനമില്ലാത്തത്. ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനമില്ലാത്തതിന് കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ശാസ്ത്ര പ്രമാണങ്ങളോടുള്ള നമ്മുടെ ഒരു വെറുപ്പ്.
അതാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള വീഴ്ചകൾക്കും കാരണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മള് അത് ശാസ്ത്ര ഗ്രന്ഥങ്ങൾ നമ്മൾ അനുസരിക്കേണ്ടതും പഠിക്കേണ്ടതും അത്യാവശ്യമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.